ഒരു മിനിറ്റ് അഞ്ജന മാതാജി ഒന്ന് ലിങ്ക് ഇട്ട് കൊടുത്തോളാം മാതാജി. മതി. കഞ്ചു നമ്മളോടാണ് അവർക്ക് കാണും. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് 7ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാണ് നമ്മള്. ആദ്യം സോറി ഫോൺ വന്നിട്ടായിരുന്നു. അപ്പൊ എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മളുടെ അധ്യായം 7 ജ്ഞാനവിജ്ഞാന യോഗം 7ാമത്തെ അധ്യായത്തിലേക്ക് കിടക്കണം. അപ്പൊ 1 മുതൽ 6 വരെ അധ്യായം കഴിഞ്ഞു. 1 മുതൽ 6 വരെയുള്ള അധ്യായം ഏതായിരുന്നു? കർമ്മയോഗം അല്ലെ. കർമ്മയോഗം കഴിഞ്ഞു. ഇനി അടുത്ത ഭാഗത്തിലേക്ക് കിടക്കണം. അടുത്ത ഭാഗം ഏതാണ്? ഭക്തിയോഗം. ജ്ഞാനയോഗം കഴിഞ്ഞ കർമ്മയോഗം കഴിഞ്ഞ അടുത്തത് ഭക്തിയോഗത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഭക്തിയോഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. കാരണം ഭക്തിയിലൂടെ മാത്രമേ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുള്ളൂ അല്ലെ. അതായത് നമുക്ക് സാധിക്കില്ല. നമ്മൾ കർമ്മം ചെയ്ത് നമ്മൾ പരിശുദ്ധരായിട്ടാണ് നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം നേടാൻ സാധിക്കും. എന്നിട്ടാണ് നമുക്ക് എന്ത് കടക്കണം? നമുക്ക് ഭക്തി വരുന്നത്. നമുക്ക് ഒരാളെ കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് അയാളോട് ഇഷ്ടം വരുന്നത്. അതേപോലെ തന്നെയാണ് നമുക്ക് ഭഗവാന്റെ അടുത്തും. നമ്മൾ ആദ്യം കർമ്മം ചെയ്ത് നമ്മൾ എന്താണ്? നമ്മൾ പരിശുദ്ധരാണ്. ഭയങ്കര ബഹളമാണല്ലോ അവിടെ. എന്താണ് നടക്കുന്നത് എല്ലാവരും? ഹരേ കൃഷ്ണ. അപ്പൊ എന്താണ് പറഞ്ഞത്? നമ്മളെ കർമ്മം ചെയ്ത് നമ്മൾ പരിശുദ്ധരാകുമ്പോ നമുക്ക് എന്താണ്? ഭഗവാനെ കുറിച്ച് പറയുന്നത് നമുക്ക് മനസ്സിലാവും. നമുക്ക് ഭഗവാനെ കുറിച്ച് ഗ്രഹിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ നമുക്ക് ഭഗവാനെ കുറിച്ച് നന്നായിട്ട് അറിയുമ്പോഴാണ് നമുക്ക് ഭഗവാനോട് ഇഷ്ടം കൂടുന്നത്. എന്തുകൊണ്ടാണ്? നമുക്കറിയാം, നമുക്ക് ഒരാളെ കുറിച്ച് നന്നായിട്ട് മനസ്സിലാകുമ്പോഴാണ് നമുക്ക് ഒന്നില്ലെങ്കിൽ അയാളോട് ഇഷ്ടം വരും, അല്ലെങ്കിൽ നമുക്ക് അയാളോട് ദേഷ്യം വരും. രണ്ടിലൊന്നും സംഭവിക്കുന്നത് അല്ലെ. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള വ്യക്തിയാണെങ്കിൽ, നമുക്ക് ഇഷ്ടമാവാണെങ്കിൽ നമ്മൾ കൂടുതൽ അവരെ കുറിച്ച് അറിയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. അവരോട് കൂടുതൽ സ്നേഹം കാട്ടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും അല്ലെ. അങ്ങനെയല്ല നമ്മൾ ചെയ്യുക സാധാരണ. അപ്പൊ അതേപോലെ തന്നെയാണ് ഭഗവാനോട്. അപ്പൊ ഭഗവാനെ കുറിച്ച് നമ്മൾ കൂടുതൽ അറിയുമ്പോ ഭഗവാനോട് നമുക്ക് എന്ത് വരാണ്? നമുക്ക് ഭഗവാനോട് ഇഷ്ടം വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഭക്തി എന്ന് പറയുന്നത് എന്താണ്? ഭക്തി എന്ന് പറയുന്നത് എന്താണ്?
നമ്മൾ സ്ക്രീൻ ഷെയർ ചെയ്യാൻ തുടങ്ങിയോ? ചെയ്തിട്ടില്ല. ചെയ്തിട്ടില്ല. ഭക്തി എന്ന് പറഞ്ഞാല് എന്താണ് നമ്മൾ പറയുന്നത്? ഇപ്പൊ നമ്മൾ ഭക്തി യോഗത്തിലേക്ക് നമുക്ക് കടക്കാണെന്ന്. അപ്പൊ ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? ഭക്തി എന്ന് പറഞ്ഞാൽ നമ്മളെ മനസ്സിൽ നമ്മൾ പറയും നമ്മൾ ഭയങ്കര ഭക്തന്മാരാണെന്ന് പറയും, ഇല്ല നമുക്ക് ഭയങ്കര ഭക്തി ഉണ്ടെന്ന് പറയും. ആ ഭക്തി എന്ന് നമ്മൾ എന്താ ഉദ്ദേശിക്കുന്നത്? ഭഗവാനെ അറിയില്ല. ഭഗവാൻ അറിയല്. വേറെ എന്തെങ്കിലും പറയുണ്ടോ? സമർപ്പണം. ആസക്തി. പിന്നെ ഇഷ്ടം. ആദരവ്. അതായത് ഇഷ്ടം, നമുക്ക് സ്നേഹം, അത് പറയാം നമുക്ക്. കാരണം ഭക്തി എന്ന് പറഞ്ഞാൽ നമുക്ക് ഭഗവാനോടുള്ള ഇഷ്ടത്തിനെയാണ് നമ്മള് ഭക്തി എന്ന് പേര് പറഞ്ഞ് വിളിക്കുന്നത് ശരിക്കും. ഇപ്പൊ നമ്മളെ മക്കളോടുള്ള ഇഷ്ടം നമ്മൾ എങ്ങനെയാ കാണിക്കാറ്? നമുക്ക് മക്കളോട് ഭയങ്കര സ്നേഹമുണ്ട്, നമ്മൾ അത് എങ്ങനെ കാണിക്കും? അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത്, അവർക്ക് വേണ്ട കാര്യങ്ങൾ അവർ ആഗ്രഹിക്കുന്നതിനും മുന്നേ നമ്മൾ ചെയ്തു കൊടുത്തിട്ട് അവരോടുള്ള സ്നേഹം കാട്ടും നമ്മൾ, അല്ലെ? അപ്പൊ ഭഗവാനോട് നമുക്ക് ഇഷ്ടമുണ്ട്, ഭഗവാനോട് നമുക്ക് സ്നേഹമുണ്ട്. ആ സ്നേഹം നമ്മൾ എങ്ങനെയാ പ്രകടിപ്പിക്കേണ്ടത് ഭഗവാന്റെ അടുത്ത്? അത് നമ്മൾ കാണിക്കണ്ടേ? അപ്പൊ അല്ലാണ്ട് നമ്മൾ സ്നേഹമുണ്ട് ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞിട്ട് നമുക്ക് വല്ല കാര്യമുണ്ട്? നമ്മൾ എന്ത് ചെയ്യണം? ആ സ്നേഹം നമ്മൾ കാണിക്കണം ഭഗവാന്റെ അടുത്ത്. അതിനാണ് നമുക്ക് ഇങ്ങനെ ഒരു ശരീരം ഭഗവാൻ തന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ അത് എന്ത് ചെയ്യണം? അത് ഭഗവാന് വേണ്ടി ഉപയോഗിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അത് കാണിക്കണം നമ്മള്. അപ്പൊ നമ്മള് ഭഗവാനോട് നമുക്ക് ഭക്തിയുണ്ട്, നമ്മൾ എങ്ങനെ കാണിക്കും? നമ്മള് ഭഗവാന് വേണ്ടിയിട്ട് നാമം ചെല്ലും, നമ്മള് ഭഗവാന്റെ കീർത്തനങ്ങൾ ചെല്ലും, ഭഗവാന് നമ്മള് മാല കെട്ടി ചേർത്തിട്ട് കൊടുക്കാം, നമുക്ക് ഭഗവാന് പായസം ഉണ്ടാക്കി കൊടുക്കാം, ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കൊടുക്കാം. ഇതൊക്കെ ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? നമ്മൾ മക്കൾക്ക് ചെയ്യണ പോലെ തന്നെ മക്കളോട് നമ്മൾ സ്നേഹം എങ്ങനെയൊക്കെ പ്രകടിപ്പിക്കുമോ അതേപോലെ, അല്ലെങ്കിൽ അതിന്റെ അപ്പുറത്ത് നമുക്ക് ഭഗവാന്റെ അടുത്ത് സ്നേഹം പ്രകടിപ്പിക്കാനായിട്ട് സാധിക്കും, ഇല്ലേ? നമുക്ക് എത്ര വയ്യെങ്കിലും, നമുക്ക് എത്ര സമയമില്ലെങ്കിലും മക്കൾക്ക് ചെയ്യേണ്ട ഒരു കാര്യം നമ്മൾ വിട്ടുകളയില്ല, നമ്മൊക്കെ ചെയ്യും. പക്ഷെ നമ്മൾ എന്താണ്, നമുക്ക് നേരില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ നാമം ജപിക്കില്ല, നമുക്ക് നേരില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ പ്രാർത്ഥിക്കാൻ ഇരിക്കില്ല. ഇതൊന്നും നമുക്ക് നേരില്ല, സമയമില്ല എന്ന് പറയും. അപ്പൊ സത്യത്തിൽ നമുക്ക് ഭഗവാനോട് ഇഷ്ടമുണ്ടോ? നമുക്ക് അങ്ങനെ നോക്കുമ്പോ നമുക്ക് ഭഗവാനോട് ഇഷ്ടമുണ്ടോ? നമ്മ മക്കൾ എന്തെങ്കിലും കാര്യം നമ്മൾ പറയുന്നുണ്ടോ? അയ്യോ എനിക്ക് നേരില്ല ഏട്ടാ, ഞാൻ ചെയ്തില്ല, നമ്മൾ എന്തെങ്കിലും പറയാറുണ്ടോ? ഇല്ലല്ലേ? അപ്പൊ ശരിക്കും നമ്മൾ ആലോചിക്കും, നമ്മൾ ഭഗവാനോട് സ്നേഹം കാണിക്കുന്നുണ്ടോ അപ്പൊ ശരിക്കും? പക്ഷെ നമുക്കൊരു സങ്കടം വന്ന, എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ നമ്മൾ അപ്പൊ ഇല്ലാത്ത നേരം ഉണ്ടാക്കി നാമം ചൊല്ലിരുന്നിട്ട്. അപ്പൊ അത് എന്താണ് നമ്മൾ ചെയ്യുന്നത്? അത് ഭക്തിയാണോ നമ്മൾ ചെയ്യുന്നത്? അപ്പൊ അല്ല. അല്ലെ? ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഭക്തി എന്ന് പറഞ്ഞാല് ഭക്തിയുടെ സേവനാണ്. അപ്പൊ ഭഗവാനെ നമ്മൾ എന്ത് ചെയ്യാ? ഭഗവാനെ നമ്മൾ സേവിക്കണം. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഭഗവാനെ സേവിക്കാം. നമ്മളിപ്പോ പറഞ്ഞ പോലെ തന്നെ നമുക്ക് അറിയാവുന്ന രീതിയിൽ ഭഗവാന് കീർത്തനങ്ങൾ ചൊല്ലാം. ഭഗവാനെ ആർക്കാണ് ഒരാളെ സന്തോഷിപ്പിക്കുമ്പോ പുകഴ്ത്തുമ്പോ കേൾക്കാൻ ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടാവും? നമുക്കൊക്കെ ഇഷ്ടമായിരിക്കും, അല്ലെ? അതേപോലെ തന്നെ ഭഗവാനെ കീർത്തനങ്ങൾ ചൊല്ലിട്ട് നമ്മളെ ഈ ബ്രഹ്മസംഹിതയിലൊക്കെ ചൊല്ലുന്നില്ലേ? എന്തൊക്കെ നമ്മൾ കീർത്തനങ്ങളുണ്ട്, ഭഗവാനെ ചൊല്ലുമ്പോ ഭഗവാൻ അത് ഇഷ്ടമായിരിക്കും, ഭഗവാനെ നമ്മൾ കീർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഭഗവാന് പായസം ഉണ്ടാക്കി കൊടുക്കുക, ഭഗവാന് ഇഷ്ടമാണ്. പിന്നെ ഭഗവാന് മാല കെട്ടിയിട്ട് കൊടുക്കുക, ഭഗവാന് നാമം ചൊല്ല, ഇതൊക്കെ ചെയ്യുമ്പോ ഭഗവാനും ഇഷ്ടം വരാണ് നമ്മളോട് വരുന്നത്. അപ്പൊ നമുക്ക് അങ്ങനെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമ്മളെ ഭക്തിയെ നമുക്കും ഭഗവാന്റെ അടുത്ത് പ്രകടിപ്പിക്കാനായിട്ട് സാധിക്കും. ശ്രീല പ്രഭുപാദർ പറയുന്നത് ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? ഭക്തിയുടെ സേവനം. അല്ലാണ്ട് നമുക്ക് ഭക്തി ഉണ്ടെന്ന് പറഞ്ഞ് നമ്മൾ മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ അത് എന്താകുന്നില്ല? ഭക്തിയാകുന്നില്ല. ഭക്തി ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അത് പ്രാക്ടിക്കൽ ആക്കണം. ഭക്തി നമ്മൾ പ്രായോഗികത്തിൽ ചെയ്യണം. ഭക്തിയുടെ സേവനം, അതായത് നമ്മൾ എന്തെങ്കിലും പ്രവർത്തിക്കണം ഭഗവാന്റെ അടുത്ത്. അതിനെയാണ് നമ്മൾ ഭക്തി എന്ന് പറയുന്നത്. ഭക്തി എന്ന് പറഞ്ഞാൽ തന്നെ ഭക്തിയുടെ സേവനാണെന്നാണ് പറയുന്നത്. മനസ്സിലായോ? അപ്പൊ നമുക്ക് പറ്റാവുന്ന രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ സേവിക്കണം. അപ്പോഴാണ് നമ്മൾക്ക് ആ ഇഷ്ടമുള്ളത് കൂടിക്കൊണ്ടിരിക്കുള്ളൂ. നമ്മൾ ഇതൊക്കെ എന്തിനാ നമ്മൾ ചെയ്യണത്? നമുക്ക് വേണ്ടി തന്നെ, നമുക്ക് അവരോടുള്ള ഇഷ്ടം കൂടാൻ വേണ്ടിയിട്ട്. നമ്മൾ മക്കളുടെ അടുത്ത് ചെയ്യണത് അതിനല്ലേ? അതേപോലെ തന്നെയാണ് ഭഗവാന്റെ അടുത്ത് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ അത് കൂട്ടാൻ വേണ്ടിയിട്ട്, നമ്മൾ ആ ഭക്തി നമ്മൾ ഉള്ളിൽ കൂടി വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ അധ്യായത്തിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ. അധ്യായം 7, ജ്ഞാന വിജ്ഞാന യോഗം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച മയ്യാസക്തമനഃ പാർത്ഥ യോഗം യുഞ്ജാം മതാശ്രയഃ അസംശയം സമഗ്രം മാം യഥാ ജ്ഞാസ്യസി തച്ഛൃണു. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ കുന്തിപുത്ര, എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങൾ നീങ്ങി എന്നെ പൂർണ്ണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് പറയാം, കേൾക്കൂ.
അപ്പൊ ഭഗവാൻ ഇവിടെ എന്താ പറയുന്നത്? എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങൾ നീങ്ങി എന്നെ പൂർണ്ണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് പറയാം, കേൾക്കൂ എന്ന് പറയാണ് അല്ലെ. അപ്പൊ ഭഗവാനെ കുറിച്ച് നമ്മൾ പറഞ്ഞു, ഭഗവാനെ കുറിച്ചിട്ട് പൂർണ്ണമായിട്ട് മനസ്സിലാക്കി ഭഗവാനിൽ ആസക്തി ഉണ്ടാകണം. അങ്ങനെയുള്ളവർക്ക് എന്താണ്, അങ്ങനെ യോഗം പരിശീലിച്ച് ആ ഭഗവാനിൽ ഫുള്ള് ഭഗവാനെ തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മൾ പറഞ്ഞു 6ാമത്തെ അധ്യായത്തിൽ അങ്ങനെ പറഞ്ഞു നിർത്തിയത് അല്ലെ. യോഗിനാമപി സർവേഷാം മദ്ഗതേനാന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേയോമാം തമോ എന്താ പറഞ്ഞ സമയം യുക്ത തമോ മതഹ എന്ന് പറഞ്ഞു. അതായത് ഭഗവാനെ എപ്പോഴും നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്? ഭഗവാനെ പൂർണ്ണ വിശ്വാസത്തോടെ ഭഗവാനെ തന്നെ നിലകൊള്ള, ഭഗവാനെ തന്നെ ധ്യാനിച്ചു കൊണ്ടിരിക്കണം, ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്യുന്നവരാണ് ഉത്തമനായിട്ടുള്ള യോഗി എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ പരിശീലിക്കുന്നതിലൂടെ എന്ത് സാധിക്കാണ്? സംശയങ്ങളൊക്കെ നീങ്ങിയിട്ട് പൂർണ്ണമായിട്ടും ഭഗവാനെ കുറിച്ച് അറിയാൻ കഴിയും. അതെങ്ങനെയാണെന്ന് പറയാം, കേൾക്കൂ എന്നാണ് ഇവിടെ ഭഗവാൻ ഇവിടെ പറയുന്നത്. കേൾക്കാൻ പറയാണ്. ഇവിടെ കേൾവിക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ഇവിടെ കേൾക്കൂ, എന്നെ കുറിച്ച് പറയുന്നത് കേൾക്കൂ. തത്സൃണു, തത്സൃണു എന്ന് പറഞ്ഞാല് എന്നെ കുറിച്ച് ശ്രവിച്ചാലും കേട്ടാലും, എന്നെ കുറിച്ച് പറയുന്നത് ഇതിനെ കുറിച്ച് കേട്ടാലും, തത്സൃണു എന്നിൽ നിന്ന് കേൾക്കൂ എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ്? കേൾവിക്കാണ് പറയുന്നത് തത്സൃണു, എന്നിൽ നിന്ന് കേട്ടാലും. ശൃണ ത്വാം സ്വകഥാം കൃഷ്ണ പുണ്യ ശ്രവണ കീർത്തനഃ കൃത്യന്തസ്തഹി ഭദ്രാണി വിധുനോതി സുഹൃത്സതാം നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീം. കൃഷ്ണനെ കുറിച്ച് വൈദിക സാഹിത്യത്തിൽ പറഞ്ഞിട്ടുള്ളത് കേൾക്കുന്നതും ഭഗവത്ഗീതയിലൂടെ നേരിട്ട് ഭഗവാന്റെ വാക്കുകൾ കേൾക്കുന്നതും തന്നെ ഒരു പുണ്യകർമ്മം എത്രേ. എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാൻ കൃഷ്ണൻ തന്റെ കഥകൾ കേൾക്കുന്നവർക്ക് ഹിതകാരിയായ സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കുകയും നിരന്തരമായ കൃഷ്ണ കഥാശ്രവണത്തിൽ ഏർപ്പെടുന്ന ഭക്തന് പവിത്രീകരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ തന്നിൽ ഉറങ്ങിക്കിടന്നിരുന്ന അതീന്ദ്രിയ ജ്ഞാനം ഭക്തനിൽ തനിയെ വളർന്നു വരും. ഇപ്പൊ ഭഗവാൻ പറയുന്നത് ഭഗവാനെ കുറിച്ചിട്ടുള്ള ഈ ഭഗവാനെ കുറിച്ച് വൈദിക സാഹിത്യങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കേൾക്കുന്നതും ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞിട്ടുള്ള വാക്കുകൾ കേൾക്കുന്നതും എന്താണ്? ഒരു പുണ്യകർമ്മമാണ്. അപ്പൊ കേൾവിക്ക് അത്രയും പ്രാധാന്യം പറയുന്നുണ്ട്. ഭാഗവതത്തിൽ പറയുന്നതാണ് ഇത്രയും പ്രാധാന്യം എന്തിനു പറയുന്നുണ്ട്? ഭഗവാൻ കേൾവിക്ക് പറയുന്നുണ്ട്. നമ്മൾ ഭക്തിയിലേക്ക് കടക്കുമ്പോ ഭക്തിയുടെ സ്റ്റെപ്പുകൾ 9 സ്റ്റെപ്പുകൾ പറയുന്നുണ്ട്. നവവിധ ഭക്തി 9 തരത്തിലാണ് ഭക്തിയുടെ പറയുന്നത്. ഏതൊക്കെയാണ്? ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. ഏതൊക്കെയാണ്? ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. അപ്പൊ ഇതാണ് ഈ 9 ഭക്തി. നവവിധ ഭക്തി എന്ന് പറയുന്നത്. അതില് ശ്രവണത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. കാരണം ആദ്യം നമ്മൾ ഭഗവാനെ കുറിച്ചുള്ള കഥകളും ഭഗവാന്റെ ലീലകളും കേട്ട് കേട്ട് നമുക്ക് ഭഗവാനോട് ഇഷ്ടം വരും. അങ്ങനെയാണ് നമുക്ക് പിന്നെ കൂടുതൽ ഭഗവാന്റെ അടുത്തേക്ക് നമുക്ക് അടുക്കാൻ സാധിക്കുന്നത്. അപ്പൊ അങ്ങനെ എല്ലാവരുടെ ഉള്ളിലും എന്തുണ്ട്? ഭഗവാനെ കുറിച്ചിട്ടുള്ള ഒരു ജ്ഞാനം എല്ലാവരിലും ഉണ്ട്. അപ്പൊ അത് കേൾക്കും തോറും നമ്മളെ ഉള്ളിൽ നിന്ന് അത് തന്നെ പുറത്തേക്ക് വരാണ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരുടെ ഉള്ളിലും അത് ഉറങ്ങിക്കിടക്കുന്നുണ്ട്. കാരണം നമ്മൾ ഭഗവാന്റെ അംശമാണ് നമ്മളെല്ലാവരും. അപ്പൊ നമ്മളിൽ എല്ലാവരിലും ഭഗവാനെ കുറിച്ചുള്ള ഒരു ഓർമ്മ നമ്മളിലുണ്ട്. പക്ഷെ ചിലവരിൽ അത് പെട്ടെന്ന് വരും പുറത്തേക്ക്, ചിലവരിൽ അത് അവിടെ കെടുക്കും. ആ സാഹചര്യം വരുമ്പോഴായിരിക്കും തനിയെ പുറത്തേക്ക് വരുന്നത് അത്. അപ്പൊ അതുകൊണ്ട് ശ്രവണത്തിന് വളരെയധികം പ്രാധാന്യം നമുക്ക് ഉണ്ട്. മനുഷ്യാണാം സഹസ്രേഷു കശ്ചിദത്യതി സിദ്ധയേ യഥാ താമപി സിദ്ധാനാം കശ്ചിൻ മാം വേത്തി തത്വതഃ. ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നതുമില്ല. അപ്പൊ ആയിരക്കണക്കിന് ആളുകളില് കുറെ പേര് പൂർണ്ണത നേടാനായിട്ട് കുറെ പേര് ശ്രമിക്കും. അങ്ങനെ കുറച്ചു പേര് പൂർണ്ണത നേടും. അങ്ങനെ ആ പൂർണ്ണത നേടിയവരിലോ എല്ലാവർക്കും ഭഗവാനെ കുറിച്ച് അറിയാനും സാധിക്കണമെന്നില്ല. ഇപ്പൊ നമ്മളുടെ ക്ലാസ്സിൽ തന്നെ അല്ലെ കുറെ പേര് 300ഓളം പേര് നമ്മുടെ ഗ്രൂപ്പിലുണ്ട്. പക്ഷെ എത്ര പേരാണ് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത്? കുറെ പേര് രജിസ്റ്റർ ചെയ്തു, ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യണത് വളരെ കുറവായിരിക്കും. അതിലും ക്ലാസ് ശ്രദ്ധിച്ചിരിക്കുന്നവരും ക്ലാസ് നന്നായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നവരും കുറവായിരിക്കും അല്ലെ. അപ്പൊ അതേപോലെ തന്നെയാണ് ഭഗവാനെ
പൂർണ്ണത നേടാനായിട്ട് കുറെ പേര് ശ്രമിക്കും. അങ്ങനെ കുറച്ചു പേർക്ക് പൂർണ്ണത നേടാൻ പറ്റും. പക്ഷെ പൂർണ്ണത നേടിക്കഴിഞ്ഞാലും ഭഗവാനെ കുറിച്ച് അറിയുന്നവര് വളരെ കുറവായിരിക്കും. അപ്പൊ അതാണ് ഇതിൽ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. ഇനി എന്താ പറയണത്? ഈശ്വര പരമാ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർ ഗോവിന്ദ സർവകാരണ കാരണം. കൃഷ്ണനാണ് പരംപുരുഷനായ ഭഗവാൻ. സർവകാരണങ്ങൾക്കും കാരണഭൂതനും ആദിപൂമാനായ ഗോവിന്ദനും അദ്ദേഹം തന്നെ. ഭക്തിയില്ലാത്തവർക്ക് അദ്ദേഹത്തെ മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ്. ഭക്തിയുടെ സേവനത്തിന്റെ വഴി എത്രയും എളുപ്പമുള്ളതാണെന്ന് അവർ ഉദ്ഘോഷിക്കും. ഇത് അഭക്തന്മാർക്ക് പരിശീലിക്കാൻ കഴിയുകയില്ല. ഭക്തിമാർഗം നിഷ്പ്രയാസം. ഇത്ര നിഷ്പ്രയാസമാണെങ്കിൽ അവർ എന്തിനെ വിഷമമുള്ള വഴിക്ക് നീങ്ങുന്നു? അപ്പൊ ഭഗവാനാണ്, കൃഷ്ണനാണ് എന്ത്? പരംപുരുഷനായ ഭഗവാനാണ് എല്ലാ സർവകാരണങ്ങൾക്കും കാരണഭൂതനും ആദിപൂമാനായ ഗോവിന്ദനും. എന്താ പറഞ്ഞത്? അനാദിരാദിർ ഗോവിന്ദ സർവകാരണ കാരണം. എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനാരാണ്? ഭഗവാനാണ്, ഗോവിന്ദനാണെന്ന് ബ്രഹ്മസംഹിതയിൽ പറയുന്നതാണിത്. പിന്നെ ഭക്തി ഇല്ലാത്തവർക്ക് ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് വളരെ പ്രയാസമാണ്. പക്ഷെ എന്താണ് അവര് ചിന്തിക്കുന്നത്? ഭക്തിയുടെ സേവനത്തിന്റെ വഴി എത്രയും എളുപ്പമുള്ളതാണെന്നാണ് അവർ പറയുന്നത്. കാരണം ഭക്തി ഇല്ലാത്തവർക്ക് അത് അവർക്ക് എന്താ തോന്നുന്നത്? ഭക്തി ഇല്ലാത്തവർക്ക് ഈ സേവനത്തിന്റെ വഴി എന്ന് പറഞ്ഞാൽ ഭയങ്കര എളുപ്പമുള്ളതാണെന്ന് അവർക്ക് തോന്നും. അഭക്തന്മാർക്ക് പരിശീലിക്കാൻ ഇത് കഴിയുകയില്ല. ഭക്തി മാർഗം ഇത്രയും നിഷ്പ്രയാസമാണെങ്കിൽ അവർ എന്തിനു വിഷമമുള്ള വഴിക്ക് നീങ്ങുന്നു? അപ്പൊ വാസ്തവത്തില് ശരിക്കും എന്താണ്? ഇപ്പൊ നമ്മൾ ഭക്തിയിലേക്ക് കടക്കുന്നവരെ നമുക്കും തോന്നും ഈ ഭക്തി വളരെ എളുപ്പമാണെന്ന് നമുക്ക് തോന്നും, അല്ലെ? പക്ഷെ ഭക്തിയിലേക്ക് കടക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇപ്പൊ തന്നെ നമുക്ക് ഒരു 6 ദിവസം ഭഗവത്ഗീത കേട്ട് വന്നപ്പോ നമുക്ക് മനസ്സിലായി നമ്മൾ വിചാരിച്ച കുറെ കാര്യങ്ങളൊക്കെ മാറിപ്പോയിന്ന്, അല്ലെ? അപ്പൊ നമ്മളുടെ ഊഹാപോഹങ്ങളും നമ്മളുടെ ചിന്തകളിലൊക്കെ മാറ്റം സംഭവിക്കുകയാണ്. ആ ഭക്തിയുടെ ഉള്ളിലേക്ക് കടക്കും തോറും നമ്മളില് കുറെ കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചതും നമ്മൾ അറിഞ്ഞതൊക്കെ മാറിയെന്ന് നമുക്ക് തോന്നും. അപ്പൊ ആ ഊഹാപോഹങ്ങളൊക്കെ തെറ്റാണെന്ന് നമുക്ക് ഫീൽ ചെയ്യും. അപ്പൊ അത് നിഷ്പ്രയാസമല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാകാൻ സാധിക്കുന്നത്. പക്ഷെ നമുക്ക് അതിലേക്ക് കടക്കുന്നവരെ, ഭക്തിയെ കുറിച്ച് അറിയുന്നത് വരെ നമ്മൾ എന്താണ് ചിന്തിക്കുന്നത്? ഭക്തിയുടെ മാർഗം വളരെ എളുപ്പമാണെന്ന് ചിന്തിക്കും. പക്ഷെ ഇതിലേക്ക് കടക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് ഇത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നത്. ഇനി ഭഗവാന്റെ ശക്തിയെ കുറിച്ച് പറയാണ്. ഭൂമിരോപനലോ വായു ഖം മനോ ബുദ്ധിരേവച അഹങ്കാര ഇതീയമേ ഭിന്ന പ്രകൃതിരഷ്ടഥ. എന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യഹങ്കാരം എന്നിങ്ങനെ 8 എണ്ണം അടങ്ങുന്നതാണ്. അപ്പൊ ഇനി ഭഗവാന്റെ ഭൗതിക പ്രകൃതി, ഭഗവാന്റെ ശക്തിയെ കുറിച്ച് പറയണേ. ഭൗതിക പ്രകൃതി ഭഗവാന്റെ എന്ത് ശക്തിയാണ്? അധമ ശക്തിയാണ് എന്ന് പറയുന്നത് ഭൗതിക പ്രകൃതി, അല്ലെങ്കിൽ താഴ്ന്ന തര ശക്തിയാണ് ഈ ഭൗതിക പ്രകൃതി. ഭൗതിക പ്രകൃതിയില് എന്തൊക്കെയുണ്ടെന്നാ പറയുന്നത്? ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, പിന്നെ മനസ്സ്, ബുദ്ധി, മിഥ്യഹങ്കാരം, ഈ 8 എണ്ണം അടങ്ങിയതാണ് ഇത് ഭഗവാന്റെ ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. ഏതൊക്കെയാണ് ഭൗതിക പ്രകൃതിയിലെ? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യഹങ്കാരം, ഈ 8 എണ്ണം അടങ്ങിയതാണ് എന്ത്? നമ്മുടെ ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. ഈ പ്രകൃതിയെ നിയന്ത്രിക്കുന്നത്, അല്ലെങ്കിൽ ഈ പ്രകൃതിയുടെ പ്രവർത്തനങ്ങൾക്ക് കാരണമാകുന്നത് ആരാണ്? ആരുടെ ആഭിമുഖ്യത്തിലാണ് ഈ പ്രവർത്തനങ്ങൾ നടക്കുന്നത്? ഭഗവാന്റെ തന്നെ രൂപവിസ്തരണങ്ങളായിട്ടുള്ള 3 വിഷ്ണുമൂർത്തികളാണ് ഈ ഭൗതിക പ്രകൃതിയുടെ പ്രവർത്തനത്തെ കൺട്രോൾ ചെയ്യണത്, അല്ലെങ്കിൽ നിയന്ത്രിക്കുന്നത്. അവരുടെ ആഭിമുഖ്യത്തിലാണ് ഈ ഭൗതിക പ്രകൃതിയിലെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഏതൊക്കെയാണ് ആ വിഷ്ണുമൂർത്തികള്? ഫസ്റ്റത്തതാണ് ഗർഭോദകശായി വിഷ്ണു, കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. അപ്പൊ 3 വിഷ്ണുമൂർത്തി രൂപങ്ങളുടെ ആവിർഭാവത്തിലാണ് ഈ ഭൗതിക പ്രകൃതിയുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഏതൊക്കെയാണ് ആ വിഷ്ണുമൂർത്തി രൂപങ്ങള്? ഒന്ന്, ഫസ്റ്റത്തെ എല്ലാത്തിനും കാരണമാകുന്ന വിഷ്ണു, അതാണ് കാരണോദകശായി വിഷ്ണു. ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്ക് കാരണമാകുന്നത് ആരാണ്? കാരണോദകശായി വിഷ്ണുവാണ്. ആ വിഷ്ണുവിന്റെ രോമകൂപങ്ങളിൽ നിന്നാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവം ഉണ്ടാകുന്നത്, പ്രപഞ്ചങ്ങൾ വരുന്നത്. അപ്പൊ ആ വിഷ്ണുവിനെ നമുക്ക് എന്ത് പറയാം? കാരണോദകശായി വിഷ്ണു എന്ന് പറയാനായിട്ട് സാധിക്കും. രണ്ടാമത്തെ വിഷ്ണുമൂർത്തിയാണ് ഏതാണ്? ഗർഭോദകശായി വിഷ്ണു. ഗർഭോദകശായി വിഷ്ണു എന്ന് പറയുന്നത് ഈ കാരണോദകശായി വിഷ്ണുവിൽ നിന്നാണല്ലോ എന്തുണ്ടാകുന്നത്? പ്രപഞ്ചം ഉണ്ടാവണം നമ്മൾ പറഞ്ഞത്. ഇപ്പൊ ഞാൻ ഈ കാണിച്ചിരുന്നത് ഈ ഫസ്റ്റത്തെ മോളിൽ കാണുന്നുണ്ടോ ഇവിടെ കിടക്കുന്നത്? അതാണ് കാരണോദകശായി വിഷ്ണു. കാരണോദക സമുദ്രത്തില് ചയിക്കുന്ന വിഷ്ണുമൂർത്തിയാണ് കാരണോദകശായി വിഷ്ണു. ആ വിഷ്ണുമൂർത്തിയുടെ
രോമകൂപങ്ങളിൽ നിന്നാണ് പ്രപഞ്ചങ്ങൾ ഉണ്ടാവുന്നത്. ഈ യെല്ലോ കളറിൽ കാണുന്ന ഈ മുട്ടകൾ പോലുള്ളതൊക്കെ എന്താണ്? അത് ഓരോ പ്രപഞ്ചങ്ങളാണ്. ഈ പ്രപഞ്ചങ്ങൾ ഉണ്ടാകുന്നത് ഈ കാരണോദകശായ വിഷ്ണുവിന്റെ രോമകൂപങ്ങളിൽ നിന്നാണ് ഈ പ്രപഞ്ചങ്ങൾ ഉണ്ടാകുന്നത്. അതിനുശേഷം അത് അടുത്ത വിഷ്ണുമൂർത്തി നമ്മൾ പറഞ്ഞു ഗർഭോദകശായ വിഷ്ണു. ഈ ഒരു ഗോൾഡൻ കളറിലുള്ള ഈ പ്രപഞ്ചത്തെ നമ്മൾ തുറന്നു വെച്ചിരിക്കുന്നതാണ് നമ്മൾ ഈ കാണുന്ന രണ്ടാമത്തെ ഇതാണ് ആ ഒരു ഗോൾഡൻ കളറിലുള്ളത് തുറന്നു വെച്ചിരിക്കും. ഇതാണ് രണ്ടാമത്തെ വിഷ്ണുമൂർത്തിയായിട്ടുള്ള താഴെ കിടക്കുന്നത് ഗർഭോദകശായ വിഷ്ണു. ഗർഭോദക സമുദ്രത്തിൽ ശയിക്കുന്ന വിഷ്ണുവാണ് ഗർഭോദകശായ വിഷ്ണു. ആ വിഷ്ണുമൂർത്തിയാണ് ഈ പറഞ്ഞ ഓരോ പ്രപഞ്ചത്തിന്റെ ഉള്ളിലും ആരുണ്ടാവും? ഗർഭോദകശായ വിഷ്ണു ഉണ്ടാവും. ആ വിഷ്ണുവിന്റെ നാഭിയിൽ നിന്നാണ് താമരത്തണ്ട്, ഇങ്ങനെ വളഞ്ഞു വളഞ്ഞു പോണ താമരത്തണ്ട് കണ്ടോ? ആ താമരത്തണ്ടിലാണ് ആരിയ്ക്കുന്നത്? ബ്രഹ്മാവിരിക്കുന്നത്. മനസ്സിലായോ? അതാണ് ബ്രഹ്മാവിരിക്കുന്നത്. പിന്നെ മൂന്നാമത്തെ വിഷ്ണുമൂർത്തിയാണ് ക്ഷീരോദകശായ വിഷ്ണു. ക്ഷീരോദകശായ വിഷ്ണുവാണ് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ ഇവിടെ തന്നെ ചെറിയതായിട്ടൊരു വിഷ്ണുമൂർത്തിനെ കാണാം. ഇതാണ് ക്ഷീരോദകശായ വിഷ്ണു. ക്ഷീരോദകശായ വിഷ്ണു ആണ് നമ്മുടെ എല്ലാവരുടെ ഹൃദയത്തില് പരമാത്മ രൂപത്തിലിരിക്കുന്നത്. ആരാണ്? ക്ഷീരോദകശായ വിഷ്ണു ആണ്. അപ്പൊ 3 വിഷ്ണുമൂർത്തി രൂപങ്ങള്. ഫസ്റ്റത്തത് ഗർഭോദകശായ വിഷ്ണു, കാരണോദകശായ വിഷ്ണു. രണ്ടാമത്തത് ഗർഭോദകശായ വിഷ്ണു. മൂന്നാമത്തത് ക്ഷീരോദകശായ വിഷ്ണു. ഇത് വൈകുണ്ഠലോകങ്ങളാണ്. ഇതിന്റെ മുകളില് ഏറ്റവും മുകളിൽ കാണുന്നതാണ് ഈ പിങ്ക് കളറിലെ താമരയുടെ പൂക്കൾ പോലുള്ളത് ഗോലോക വൃന്ദാവനം. വേറൊരു ദിവസം അത് പറയാം നമുക്കത്. ഇപ്പൊ ആ വിഷ്ണുമൂർത്തികളെ പറയാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ജസ്റ്റ് കാണിച്ചു തന്നതാട്ടോ. അപ്പൊ 3 വിഷ്ണുമൂർത്തികളാണ് നമ്മൾ കണ്ടത്. ആരൊക്കെയാണ്? ഏതൊക്കെയാണ് ആ വിഷ്ണുമൂർത്തികള്? അതെ. അപ്പൊ പ്രപഞ്ചത്തിനെ സൃഷ്ടിക്കുന്നതാണ് കാരണോദകശായ വിഷ്ണു. ഓരോ പ്രപഞ്ചത്തിലും ആരുണ്ടാവും? ഗർഭോദകശായ വിഷ്ണു ഉണ്ടാവും. പിന്നെ നമ്മുടെയൊക്കെ ഹൃദയത്തില് പരമാത്മാ രൂപത്തിലിരിക്കുന്ന ചതുർഭുജ രൂപത്തിലുള്ള ശംഖചക്ര ഗദാപത്മത്തോട് കൂടിയ വിഷ്ണുമൂർത്തിയാണ് ഏത്? ക്ഷീരോദകശായ വിഷ്ണു. ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയെ കുറിച്ച് പറയാണ്. പരമശക്തിയെ കുറിച്ചാണ് നമ്മൾ കണ്ടത്. അപരേയമിതസ്തന്യം പ്രകൃതിം വിത്തി മേ പരം ജീവഭൂത മഹാബാഹോ യേദം ദൈത്യതേ ജഗത്. ഇവയ്ക്ക് പുറമെ ഹേ മഹാബാഹുവായ അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണത്. അപ്പൊ ഇവയ്ക്ക് പുറമെ എന്താണ്? എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. അതേതാണ്? ഉത്കൃഷ്ട ശക്തിയുണ്ട്. അതേതാണ്? ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണത്. ജീവാത്മാക്കളെയാണ് ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി എന്ന് പറയുന്നത്. എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഈ ഭൗതിക പ്രകൃതിയിലെ വിഭവങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആര് ചെയ്യുന്നത്? ഈ ജീവാത്മാക്കൾ, ഈ ജീവഗണങ്ങൾ ചെയ്യുന്നത്. അപ്പൊ ഭഗവാന്റെ 2 ശക്തികള്, ഒന്ന് ഉത്കൃഷ്ട ശക്തി, അതായത് ജീവഗണങ്ങള്. രണ്ടാമത്തെ താഴ്ന്ന തരം ശക്തി, അതാണ് ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. ഇനി ഭഗവാൻ എന്താ പറയണത്? മത്ത പലതരം നാന്യാത് കിഞ്ചദസ്തി ധനഞ്ജയ മയി സർവമിതം പ്രോതം സൂത്രേ മണിഗണ ഇവ. ഹേ ധനഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠമായൊരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവവും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. അർജുനനോട് പറയാണ് ഭഗവാൻ, എന്നേക്കാൾ ശ്രേഷ്ഠമായൊരു സത്യമില്ല. എങ്ങനെയാണ്? മുത്തുകൾ എങ്ങനെയാണോ നൂലിന്മേൽ കോർത്തിരിക്കുന്നത്, അതുപോലെ എല്ലാം എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. നമുക്കറിയാം, ഒരു നൂലില് മുത്തുകൾ കോർത്തു കഴിഞ്ഞാൽ നമുക്ക് നൂല് കാണുന്നില്ല, പക്ഷെ ആ മുത്തുകൾ നല്ല ഭംഗിയിൽ അടക്കി വെച്ചിരിക്കുന്ന പോലെ നമുക്ക് തോന്നും അല്ലെ? അതേപോലെ തന്നെയാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാനെ നമുക്ക് കാണാൻ സാധിക്കില്ല, പക്ഷെ സർവവും ഭഗവാനില് ഇണക്കി കോർക്കപ്പെട്ടിരിക്കുകയാണ്. എങ്ങനെയാണോ മുത്തുകള് നൂലിന്മേല് ചെയ്തിരിക്കുന്നത്, അതേപോലെ തന്നെ സർവ്വതും ഭഗവാനില് ഇണക്കി കോർക്കപ്പെട്ടിരിക്കുകയാണ്. ഇനി ഭഗവാൻ എവിടെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നു പറയാണ്. രസോഹമപ്സു കൗന്ദേയ പ്രഭാസ്മി ശശി സൂര്യോഹോ പ്രണവ സർവവേദേഷു ശബ്ദഖേ പൗരുഷം നൃഷു. ഹേ കുന്തിപുത്ര, ജലത്തിലെ രസം, സൂര്യചന്ദ്രന്മാരിലെ പ്രകാശം, വേദമന്ത്രങ്ങളിലെ പ്രണവം, ആകാശത്തിലെ ശബ്ദം, പുരുഷന്റെ പൗരുഷം ഞാനാകുന്നു. എന്താ പറയണത്? ജലത്തിലെ രസം ഭഗവാനാണ്,
സൂര്യചന്ദ്രന്മാരിലെ പ്രകാശം ഭഗവാനാണ്. വേദമന്ത്രങ്ങളിലെ പ്രണവം, ആകാശത്തിന്റെ ശബ്ദം, പുരുഷന്റെ പൗരുഷം, അതൊക്കെ ഭഗവാനാണെന്ന് പറയണം. അപ്പൊ ജലത്തിന്റെ ആ ക്രിയാത്മക തത്വം, ആ ജലത്തിൽ വരുന്ന ഒരു രസം, ആ ടേസ്റ്റ് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. സൂര്യചന്ദ്രന്റെ പ്രകാശവും വേദമന്ത്രങ്ങളിലെ പ്രണവം, ആകാശത്തിന്റെ ശബ്ദവും ഒക്കെ ആരാണ്? ഭഗവാനാണെന്ന് ഭഗവാൻ പറയാണ്. നമ്മൾ പറഞ്ഞു യോഗിയായിട്ടുള്ള ഭഗവാൻ, ശുദ്ധ ഭക്തൻ അല്ലെങ്കിൽ എങ്ങനെയാണ് എല്ലാവരും ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കുന്നു പറഞ്ഞെ, ഓരോന്നിലും ഭഗവാനെ കാണാനായിട്ട് സാധിക്കുന്നു പറഞ്ഞു. അപ്പോ നമ്മള് ഭഗവാനെ ദർശിക്കാൻ വേണ്ടി നമുക്കപ്പൊ ഇതൊക്കെ കാണുമ്പോ നമുക്ക് ആരോർമ്മ വരും? ഭഗവാൻ ഓർമ്മ വരും. അപ്പൊ അത് പറയുന്നത് ഭഗവാൻ പറയാണ് ഇതൊക്കെ ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ് എന്ന് ഭഗവാൻ നമ്മളോട് പറഞ്ഞു തരാണ്. ഇപ്പൊ ഭൗതിക ലോകത്തില് എന്തിലൊക്കെ ഭഗവാൻ ഉണ്ട്, എന്തൊക്കെയാണ് ഭഗവാനെ പ്രതിനിധീകരിച്ചിരിക്കുന്നത് ഭഗവാൻ ഒരു അധ്യായം മുഴുവനായിട്ട് പറയുന്നുണ്ട്. ഇവിടെ അതിന്റെ ചെറിയൊരു സൂചന തന്നിരിക്കുകയാണ് നമുക്ക് ഈ 7ാമത്തെ അധ്യായത്തില്. പിന്നെന്താ പറയുന്നത്? ബീജമാം സർവഭൂതാനാം വിദ്ധി പാർത്ഥ സനാതനം ബുദ്ധിർ ബുദ്ധിമതാമസ്മി തേജസ്സിനാമഹം. ഹേ കുന്തി പുത്ര, സർവ്വ ജീവജാലങ്ങളുടെയും ആദി ബീജം ഞാനാണെന്ന് നീ അറിയണം. ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും ശക്തിയും തേജസ്വികളുടെ തേജസ്സും ഞാൻ തന്നെയാണ്. ഹേ കുന്തി പുത്ര, എല്ലാം പറഞ്ഞത് സർവ്വ ജീവജാലങ്ങളുടെയും ആദി ബീജം ആരാണ്? ഭഗവാനാണ്. എല്ലാ ജീവജാലങ്ങൾക്കും ആദി ബീജം പ്രദാനം ചെയ്തത് ആരാണെന്ന് പറയാണ്? ഭഗവാനാണെന്ന് പറയുന്നു. പിന്നെ ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും ശക്തിയും തേജസ്വികളുടെ തേജസ്സും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ എല്ലാ ജീവജാലങ്ങൾക്കും എത്ര ജീവജാലങ്ങളുണ്ട്? 84 ലക്ഷം ജീവഗണങ്ങളുണ്ട്. ഈ 84 ലക്ഷം ജീവഗണങ്ങൾക്കും ചലിക്കുന്നതും ചലിക്കാത്തതുമായിട്ടുള്ള എല്ലാ ജീവജാലങ്ങളുടെയും ആദി ബീജം പ്രദാനം ചെയ്തത് ആരാണ്? ഭഗവാനാണെന്നാണ് ഭഗവാൻ. അപ്പൊ അതായത് എല്ലാവരുടെയും പിതാവാണ് ഭഗവാൻ. എല്ലാ ജീവജാലങ്ങളുടെയും 84 ലക്ഷം ജീവജാലങ്ങളുടെയും പിതാവാണ് ആര്? ഭഗവാൻ എന്ന് പറയുന്നു ഭഗവാൻ. അപ്പൊ എല്ലാവരുടെ പിതാവാണ്. അതുപോലെ തന്നെ ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും ശക്തിയും തേജസ്വികളുടെ തേജസ്സും ആര് തന്നെയാണ്? അതും ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാനോട് പറയാണ്. പിന്നെ യേ ചൈവ സാത്വിക ഭാവ രാജസാമസാശ്ചയേ മത്ത ഏവേതി താൻ വിദ്ധി നാതേഹം തേഷു തേ മയി. സാത്വികങ്ങളും രാജസങ്ങളും താമസങ്ങളുമായ എല്ലാ അവസ്ഥകളും എന്റെ ശക്തിയാണ്. ഇനി അത് മാത്രല്ല, സാത്വികവും രാജസികവും താമസികവുമായിട്ടുള്ള എല്ലാ അവസ്ഥയും ആരുടെ ശക്തിയാണ്? ഭഗവാന്റെ തന്നെ ശക്തിയാണ്. ഒരർത്ഥത്തിൽ അവയെല്ലാം ഭഗവാൻ തന്നെയാണ്. എങ്കിലും ഞാൻ അവയ്ക്ക് അധീനനല്ല. ഞാൻ ഭൗതിക ഗുണങ്ങൾക്ക് അധീനനല്ല, മറിച്ച് അവയെല്ലാം എന്നിൽ നിലകൊള്ളുന്നു. ഇനി ഭഗവാൻ പറയാണ് ഈ 3 ഗുണങ്ങള്, സാത്വികവും രാജസികവും താമസികവുമായിട്ടുള്ള ഈ 3 ഗുണങ്ങളും ഭഗവാന്റെ ശക്തി തന്നെയാണ്. പക്ഷെ ഇതിനൊന്നിനും അധീനനല്ല ഭഗവാൻ. ഭഗവാൻ ഇതിനെല്ലാം അതീതനാണ്. ഇതിന്റെ ഒക്കെ അപ്പുറത്താണ് ഭഗവാൻ എന്ന് ഭഗവാൻ പറയാണ്. പക്ഷെ അതുകൊണ്ട് ഭഗവാനെ എന്താ പറയുക? നിർഗുണൻ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഭഗവാനെ നിർഗുണൻ എന്ന് പറയുന്നു. ഈ എല്ലാ ഗുണങ്ങൾക്കും അതീതനാണ് ഭഗവാൻ. അപ്പൊ എല്ലാ ഗുണങ്ങളും ഭഗവാനിൽ നിലകൊള്ളുന്നുണ്ട്. പക്ഷെ ഭഗവാൻ ഇതിനൊന്നും അധീനനല്ല, ഇതിന്റെ എല്ലാം അതീതനാണ് ഭഗവാൻ എന്ന് ഭഗവാൻ പറയണം. അതായത് ഭഗവാൻ നിർഗുണനാണ്. ഈ ഗുണങ്ങളൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല എന്ന് ഭഗവാൻ നമുക്ക് പറഞ്ഞുതരാണ്. ഇനി അടുത്തതിൽ പറയാണ് ദൈവീ ഹേഷ്യാ ഗുണമയി മമ മായാതുരത്യയ മാമേ വയേ പ്രപത്യന്തേ മായാമേതാം തരന്തിതേ. 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എന്റെ ദിവ്യശക്തി അതിജീവിക്കുക എളുപ്പമല്ല. എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. അപ്പൊ ഇനി ഭഗവാൻ പറയാണ് ഈ പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അതീതനാണ് ഭഗവാൻ എന്ന് പറഞ്ഞു. പക്ഷെ ഈ 3 ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഭഗവാന്റെ ശക്തിയെ അതിജീവിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പത്തിൽ നടക്കാൻ സാധിക്കുന്ന കാര്യമില്ല. ഈ ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങളെ അതിജീവിക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല. അതെങ്ങനെയുള്ളവർക്കേ സാധിക്കുള്ളൂ? ഭഗവാന് സ്വയം സമർപ്പിച്ചവർക്ക് അല്ലെങ്കിൽ യോഗികൾക്ക്, ശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ? ഈ 3 ഗുണങ്ങളെ അതിക്രമിക്കാനായിട്ട്, അതിജീവിക്കാനായിട്ട് സാധിക്കുള്ളൂ. ശുദ്ധ ഭക്തന്മാർക്കോ യോഗികൾക്കൊക്കെ സാധിക്കുള്ളൂ. കാരണം ഈ 3 ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ മറികടക്കാനായിട്ട്, അതിജീവിക്കാനായിട്ട് അത് എളുപ്പമല്ല. അത് ഭഗവാന് സ്വയം സമർപ്പിച്ചവർക്ക് മാത്രമേ അത് എളുപ്പത്തില് സാധിക്കുള്ളൂ എന്ന് കൂടിയിട്ട് ഭഗവാൻ ഇവിടെ നമുക്ക് പറഞ്ഞുതരാണ്. കാരണം ഈ 3 ഗുണങ്ങളെ മറികടക്കാന്ന് പറഞ്ഞത് വളരെയധികം പ്രയാസമാണ്. ഇനി ആരൊക്കെയാണ് ഭഗവാനെ ഭജിക്കാത്ത 4 കൂട്ടരെ കുറിച്ച് ഭഗവാൻ പറയാണ്. നമാം ദുഷ്കൃതിനോ മൂഢ പ്രപത്യന്തേ നരാധമഃ മായയാ ബഹൃതജ്ഞാന ആസുരം ഭാവമാശ്രിതഃ.
ദുഷ്കൃതരായ മൂഢന്മാര്, മനുഷ്യ അധമന്മാര്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്, നിരീശ്വരര്. ഇവരെന്ത് ചെയ്യണില്ല? ഭഗവാനെ ശരണം പ്രാപിക്കുന്നില്ല. അപ്പൊ ഭഗവാനെ ശരണം പ്രാപിക്കാത്ത 4 കൂട്ടരെ കുറിച്ചാണ് പറയുന്നത്. ആരൊക്കെയാണ്? ഒന്ന് ദുഷ്കൃതരായ മൂഢന്മാര്, മനുഷ്യ അധമന്മാര്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്, നിരീശ്വരര്. ഈ 4 കൂട്ടർ ആരെ ശരണം പ്രാപിക്കുന്നില്ല? ഭഗവാനെ ശരണം പ്രാപിക്കില്ല. ഭഗവാനെ ശരണം പ്രാപിക്കാത്ത 4 കൂട്ടരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ആരൊക്കെയാണ്? ഒന്ന് മൂഢന്മാര്. മൂഢന്മാരെന്ന് പറഞ്ഞാല് ഭാരം ചുമക്കുന്ന കഴുതയെ പോലെയാണ് അവർ. അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? അവരിങ്ങനെ പ്രയത്നത്തിന്റെ ഫലം സ്വയം അനുഭവിക്കണം. അവർക്ക് അതിന് വേണ്ടിയിട്ട് ഭഗവാനെ സമർപ്പിക്കാൻ തയ്യാറില്ല. അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? സ്വയം അത് അനുഭവിക്കാൻ വേണ്ടിയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അവർക്കന്ന് അറിയില്ല അവരെന്തിനു വേണ്ടിയിട്ടാണ് ഈ പ്രവൃത്തി ചെയ്യുന്നതെന്നോ ആർക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെന്നോ ഇങ്ങനെ ക്ലേശങ്ങൾ അനുഭവിക്കുന്നത് എന്തിനാണോ എന്നുള്ളത് അവർക്ക് മനസ്സിലാകില്ല. അവർക്ക് എന്ത് മാത്രമേ അറിയുള്ളൂ? അതിന് ഉദാഹരണം പറയുന്നത് കഴുതനെയാണ്. കഴുതനെ പോലെ അത് എന്തിനാണ് ഈ പണി ചെയ്യുന്നതെന്നോ ആർക്ക് വേണ്ടിയിട്ടാണ് ചെയ്യണമെന്നൊന്നും അതിനറിയില്ല. അതിന് കുറെ പുല്ല് കിട്ടണം, അത് മാത്രമാണ് അതിനുള്ളത്. അപ്പൊ അത് അതേപോലെയാണ് എന്ത് പറയുന്നത്? ഈ മൂഢന്മാരെന്ന് പറയുന്നത്. ഈ ഭാരം ചുമക്കുന്ന മൃഗങ്ങളെ പോലെ അവരിങ്ങനെ ആ ചെയ്ത കർമ്മത്തിന്റെ ഫലം സ്വയം അനുഭവിച്ച് അത് ആർക്ക് വേണ്ടി എന്തിനു വേണ്ടി ചെയ്യണമെന്നൊന്നും ഒന്ന് ചിന്തിക്കാതെ അവരിങ്ങനെ അധ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ് മൂഢന്മാര്. രണ്ടാമത്തെ കൂട്ടര് നരാധമന്മാര്. നരന്മാരില് അധമന്മാരായിട്ടുള്ളവര്, ഏറ്റവും മനുഷ്യന്മാരിലെ ഏറ്റവും അധമമായിട്ടുള്ളവരാണ് നരാധമന്മാര്. അവർക്ക് ഭഗവത്ഗീത ശ്രവണം കൊണ്ട് അവർക്ക് മുക്തി നേടാനായിട്ട് സാധിക്കും. പക്ഷെ നിർഭാഗ്യം കൊണ്ട് എന്താണ്? അവരത് കേൾക്കാൻ പോലും സമ്മതിക്കുന്നില്ല. അവര് വിസമ്മതിക്കുകയാണ് ചെയ്യുന്നത്. അവരാണ് നരാധമന്മാര്. രണ്ടാമത്തെ കൂട്ടര് നരാധമന്മാര്. അവർക്ക് ഇപ്പൊ ഭഗവത്ഗീത ശ്രവണം കൊണ്ടോ ശ്രവണത്തിലൂടെ നമ്മൾ പറഞ്ഞു മുക്തി നേടാനായിട്ട് സാധിക്കും. പക്ഷെ നിർഭാഗ്യം എന്ന് പറയാം എന്ത്? ഇവരത് കേൾക്കാൻ പോലും തയ്യാറാകുന്നില്ല. അങ്ങനത്തെ കൂട്ടരാണ് ആര്? രണ്ടാമത്തെ വിഭാഗം, അതായത് നരാധമന്മാര്. മൂന്നാമത്തത് ദുഷ്കൃതികള്, അല്ലെങ്കിൽ മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്. അവരെന്താണ്? മായികമായിട്ടുള്ള ഭൗതിക ശക്തിയാൽ അവരുടെ ആർജിത ജ്ഞാനമെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. മായാശക്തി അവരെ വഴിതെറ്റിക്കുകയാൽ അവർ ഭഗവാനെ അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നു. അപ്പൊ മൂന്നാമത്തത് പറയുന്നതാണ് മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവർ. അവരെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അവരെ മായാശക്തി കൊണ്ട് അവര് നേടിയിട്ടുള്ള അവരുടെ ആ ജ്ഞാനമെല്ലാം അവരെ നഷ്ടപ്പെട്ടിട്ട് അവര് ആ മായാശക്തി അവരെ വഴിതെറ്റിക്കാനായിട്ട് ശ്രമിക്കും. അപ്പൊ അവര് ഭഗവാനെ അനുസരിക്കാതിരിക്കുന്ന മൂന്നാമത്തെ കൂട്ടരാണ് ദുഷ്കൃതികൾ, അല്ലെങ്കിൽ മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവർ. അതിന് എക്സാമ്പിൾ നമുക്ക് തത്വചിന്തകര്, കവികള്, ശാസ്ത്രജ്ഞന്മാര്, സാഹിത്യകാരന്മാരൊക്കെ പറയാനായിട്ട് സാധിക്കും. നാലാമത്തെ കൂട്ടരാണ് ആസുര സ്വഭാവികള്. ആസുരം ഭാവമാശ്രിതർ. ആസുര സ്വഭാവികൾ എന്താണ്? ഭഗവാനെ നിന്ദിക്കുക എന്നുള്ളത് ജീവിത ലക്ഷ്യമാക്കി ഏറ്റെടുത്തവരായിരിക്കും ആര്? ഈ ആസുര സ്വഭാവികള്. അവരൊരിക്കലും ഭൗതിക ലോകത്തില് ഭഗവാൻ അവതരിക്കുന്നില്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടരാണ് ആര്? നമ്മൾ ഈ പറഞ്ഞ നാലാമത്തെ കൂട്ടര്, ആസുര സ്വഭാവികള്. അപ്പോ 4 കൂട്ടരാണ് ഭഗവാനെ ഭജിക്കാത്തവര്. ഏതൊക്കെയാണ്? മൂഢന്മാര്, നരാധമന്മാര്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്, ആസുര സ്വഭാവികള്. ഈ 4 കൂട്ടരാണ് ഭഗവാനെ ഭജിക്കാനായിട്ട് ഇഷ്ടപ്പെടാത്ത, ചെയ്യാത്ത 4 കൂട്ടരെ കുറിച്ചാണ് നമ്മളിപ്പോ ഈ കണ്ടത്. അടുത്തത് ഇനി 4 കൂട്ടര് ഭഗവാനെ ആരാധിക്കുന്ന 4 കൂട്ടരെ കുറിച്ചാണ് പറയുന്നത്. എങ്ങനെയുള്ളവരാണ് ഭഗവാനെ ഭജിക്കുന്നത്? ആ 4 കൂട്ടരെ കുറിച്ചാണ് പറയുന്നത്. ചതുർവിധ ഭജന്തേ മാം ജനാ സുകൃതിനോർജുന ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനി ച ഭരതർഷഭ. ആർത്തോ ജിജ്ഞാസു അർത്ഥാർത്ഥി ജ്ഞാനി. ഏതാണ് 4 കൂട്ടര്? ഭഗവാനെ ആരാധിക്കുന്ന 4 കൂട്ടര് ആണ് ആർത്തൻ, ജിജ്ഞാസു, അർത്ഥാർത്ഥി, ജ്ഞാനി. അതായത് എന്താ പറയണത്? ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ഈ 4 കൂട്ടരാണ്, സുകൃതികളായിട്ടുള്ള 4 കൂട്ടരാണ് ഭഗവാനെ ഭജിക്കുന്നത്. മറ്റേത് ദുഷ്കൃതികളായിട്ടുള്ള 4 കൂട്ടര് ഭഗവാനെ ഭജിക്കാത്തവര്. ഇനി സുകൃതികളായിട്ടുള്ള 4 കൂട്ടര് ഭഗവാനെ ഭജിക്കുന്നത്. അവരാണ് ഇപ്പൊ ഈ പറഞ്ഞത്. ആരൊക്കെയാണ്? ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, ജ്ഞാനി. ഈ 4 കൂട്ടരാണ് എന്ത് ചെയ്യുന്നത്? ഭഗവാനെ ഭജിക്കുന്ന 4 കൂട്ടര്. ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, ജ്ഞാനി. ഇതാരൊക്കെയാണ് നമുക്ക് നോക്കാം. ഫസ്റ്റത്തത് ദുഃഖിതൻ. പിക്ചറാണ് കൊടുത്തിരിക്കുന്നത് ഇവിടെ. അതായത് ദുഃഖിതൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ആനയാണ് കാണുന്നത്. രണ്ടുപേരുണ്ട്, ഒന്ന് ആനയുണ്ട്, ഒന്ന് ദ്രൗപദിയുണ്ട്. അപ്പൊ ഫസ്റ്റ് ആന, ദ്രൗപദിയുടെ നമുക്കറിയാം വസ്ത്രാക്ഷേപ സമയത്ത്
ദ്രൗപദി എന്താണ് സങ്കടം സഹിക്കാൻ പറ്റാതെ ആരും സഹായത്തിന് വരാതെ ഉണ്ടാവുമ്പോ ഭഗവാനെ വിളിക്കുകയാണെങ്കിൽ അത്രയും ദുഃഖിച്ചിട്ടാണ് ആരെ വിളിക്കുന്നത്? ഭഗവാനെ വിളിക്കുന്നത്. അപ്പൊ ദുഃഖിതൻ ഉദാഹരണം നമുക്ക് ആരെ പറയാം? ദ്രൗപദിയെ പറയാം. അതേപോലെ തന്നെയാണ് ആന. ഈ ഗജേന്ദ്രൻ എന്നാണ് ആ ആനയുടെ പേര്. ആ ആന എന്താണ്? ആ ആന ഒരു തടാകത്തില് ആനക്കൂട്ടങ്ങളും കൂടെ ആയിട്ട്, ആനക്കൂട്ടങ്ങളുടെ തലവനായിരുന്നു. ആനകളൊക്കെ കൂടിയിട്ട് തടാകത്തിൽ കുളിക്കാൻ വരുന്ന സമയത്ത് ഒരു മുതല കാലുമ്മൽ പിടിച്ച് കടിക്കും. പക്ഷെ കുറേ ശ്രമിച്ചു നോക്കിയിട്ടും ആ മുതലരെ കടിവിട്ടില്ല. കുറെ ശ്രമിച്ചു. അങ്ങനെ ക്ഷീണിച്ച് തളർന്ന അവശതയായപ്പോ ഓർമ്മ വരാണ് ഭഗവാനെ വിളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഭഗവാനെ വിളിച്ചിട്ട് ഭഗവാൻ വന്ന് മുക്തി കൊടുക്കാണ്, രക്ഷപ്പെടുത്താണ് ചെയ്യുന്നത്. അപ്പൊ അതും എന്താണ്? ഈ ആനയെ വിളിക്കുന്നത് എന്തിനാണ്? ദുഃഖിച്ചിട്ട്, അത്രയും ദുഃഖത്തിൽ വരുമ്പോഴാണ് ഭഗവാനെ വിളിക്കുന്നത്. അപ്പൊ ദുഃഖിതർക്ക് 2 എക്സാമ്പിൾ ആണ്. ഒന്ന് ഗജേന്ദ്രനും, രണ്ടാമത്തത് ദ്രൗപദിയും. പിന്നെ താഴത്തെ 2 പിക്ചർ കാണുന്നത്, ഒന്ന് ചെറിയൊരു കുട്ടീനെ കാണുന്നത് ധ്രുവകുമാരനാണ്. ധ്രുവകുമാരൻ ചെറിയൊരു കുട്ടിയായിരിക്കുമ്പോ അച്ഛന്റെ മടിയിൽ കയറിയിരിക്കുമ്പോ രണ്ടാനമ്മ വഴക്ക് പറയും, ചീത്ത പറഞ്ഞിട്ട് ഇറക്കിപ്പിക്കും. അപ്പോ ആ കുട്ടിക്ക് തോന്നാണ് അച്ഛനേക്കാളും വലിയ ആളായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ആർക്കൊന്നും പറയാൻ സാധിക്കില്ലല്ലോ എന്ന്. അങ്ങനെ ആ കുട്ടി ഭഗവാനെ ആരാധിക്കുകയാണ്. എന്തിന്? അച്ഛനേക്കാളും വലിയ ആളാവാൻ വേണ്ടിയിട്ട്. ആ കുട്ടിയുടെ മനസ്സിൽ തോന്നുന്ന രീതിയിൽ ചെയ്യാം. അപ്പൊ അതുകൊണ്ട് ആ കുട്ടി എന്താണ്? ധനകാംക്ഷിക്ക് ഉദാഹരണമാണ്. കാരണം അച്ഛനേക്കാളും വലിയ ആളാവണമെങ്കിൽ എന്താണ്? കുറെ ധനം കിട്ടണം അല്ലെ? അപ്പൊ ധനകാംക്ഷിക്ക് ഉദാഹരണമാണ്. ധനം ആഗ്രഹിക്കുന്ന ആളാണ് ഈ കുട്ടി, അതായത് ധ്രുവകുമാരനാണത്. രണ്ടാമത്തത് സുഗ്രീവനാണത്. സുഗ്രീവൻ ശ്രീരാമസ്വാമിയായിട്ട് സാഖ്യം ചേരാണ് ചെയ്യുന്നത്. എന്തിനാണ്? നഷ്ടപ്പെട്ടു പോയ രാജ്യം തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് ശ്രീരാമനായിട്ട് കൂട്ടുകൂടാണ് ആര് ചെയ്യുന്നത്? സുഗ്രീവൻ ചെയ്യുന്നത്. അപ്പൊ അതും ധനകാംക്ഷിക്ക്, ധനം ആഗ്രഹിച്ചുകൊണ്ട് ഭഗവാനെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിന് ഉദാഹരണമാണ് ആര്? സുഗ്രീവനുണ്ട്. അപ്പൊ ഇത് രണ്ടും നമ്മൾ പറഞ്ഞു, ധനകാംക്ഷിയുടെ പറഞ്ഞു. ഇനി മോളില് കാണുന്ന പിക്ചർ ശുകദേവ ഗോസ്വാമിയുടെ, അതായത് ജ്ഞാനിക്ക് ഉദാഹരണമാണ്. ആ ശുകദേവ ഗോസ്വാമിയുടെ അമ്മയാണ് അവിടെ ഇരിക്കുന്നത്. അപ്പൊ അതായത് ശുകദേവ ഗോസ്വാമി 16 വർഷമാണ് അമ്മയുടെ ഗർഭത്തിലിരിക്കുന്നത്. കാരണം പുറത്ത് വന്നു കഴിഞ്ഞാൽ ഭൗതിക ലോകം മായാലോകമാണെന്ന് അറിഞ്ഞുകൊണ്ട് പുറത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ മായ പിടിക്കില്ലെന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്യാണ്? അമ്മയുടെ ഗർഭത്തിൽ തന്നെ ഇരിക്കുകയാണ്. ലാസ്റ്റ് ഭഗവാൻ വന്നിട്ട് പറയുമ്പോഴാണ് ശുകദേവ ഗോസ്വാമി പുറത്തേക്ക് വരുന്നത്. അപ്പൊ അതുകൊണ്ട് ശുകദേവ ഗോസ്വാമിയാണ് ജ്ഞാനിക്ക് ഉദാഹരണം. ആ ജ്ഞാനിക്ക് ഉദാഹരണമാണ് ശുകദേവ ഗോസ്വാമി. പിന്നെ അടുത്ത ലാസ്റ്റ് 2 പിക്ചർ, താഴത്തെ മോളത്തെ ജിജ്ഞാസുവിന് ഉദാഹരണമാണ് പരീക്ഷിത്ത് മഹാരാജാവ്. പരീക്ഷിത്ത് മഹാരാജാവ് 7 ദിവസം കൊണ്ട് വെള്ളം പോലും കുടിക്കാതെ ഇരുന്നിട്ടാണ് എന്ത് കേൾക്കുന്നത്? ഭാഗവതം കേൾക്കുന്നത്. എന്താണ്? ആ ഭാഗവതം അറിയാനുള്ള ആഗ്രഹം. ആ ജിജ്ഞാസുവിന് ഉദാഹരണമാണ് ആര്? പരീക്ഷിത്ത് മഹാരാജാവ്. പിന്നെ താഴെ നൈമിഷ്യാരണ്യത്തിലെ ഋഷിമാരും എന്തിന് ഉദാഹരണമാണ്? ജിജ്ഞാസു, ആ അറിയാനുള്ള ആഗ്രഹത്തിന് ഉദാഹരണമാണ് നൈമിഷ്യാരണ്യത്തിലെ ഋഷിമാരും പിന്നെ ആരാണ്? പരീക്ഷിത്ത് മഹാരാജാവ്. മനസ്സിലായി പറഞ്ഞത് ഇതുവരെ? മനസ്സിലായി എല്ലാവർക്കും? ഇതുവരെ അടുത്തത് ക്ലിയർ ആയോ? ലാസ്റ്റ് പോയിന്റ് എന്തുവായിരുന്നു മാതാജി? പരമസത്യത്തെ അന്വേഷിക്കുന്നവര് ഗോസ്വാമി ഏത് ഗോസ്വാമിയാ? ശുകദേവ ഗോസ്വാമി. ശുകദേവ ഗോസ്വാമിയാണ് ജ്ഞാനി, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി എന്ന് പറയുന്നത്. അപ്പൊ ശുകദേവ ഗോസ്വാമി അമ്മയുടെ വയറ്റിൽ 16 വർഷം അമ്മയുടെ ഗർഭത്തിൽ ഇരുന്നിട്ട് ഭാഗവതം കേൾക്കാണ് ശരിക്കും. ശുകദേവ ഗോസ്വാമി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വ്യാസദേവന്റെ നമ്മളെ വ്യാസദേവന്റെ പുത്രനാണ്. അപ്പൊ എന്താണ്? ഭാഗവതം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഭാഗവതം കേട്ട് ആ ജ്ഞാനം നേടാണ് ശരിക്കും. അപ്പൊ അത് നേടിയപ്പോ മനസ്സിലായി എന്താണ്? ഈ ഭൗതിക ലോകത്തിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മായാലോകാണ്. ഇവിടെ മായ പിടിക്കുന്ന അറിയുന്ന കൊണ്ട് അമ്മയുടെ ഗർഭത്തിൽ നിന്ന് പുറത്തു വരാതെ ഇരിക്കുകയാണ്. മുക്താത്മാവാണ്. ജന്മനാ തന്നെ എന്താണ്? അപ്പൊ മുക്താത്മാവായിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ പിന്നെ ഭഗവാൻ വന്നിട്ട് തന്നെ മായ പിടിക്കില്ല എന്ന് പറഞ്ഞ് ഉറപ്പ് വരുത്തുമ്പോഴാണ് ശുകദേവ ഗോസ്വാമി എവിടേക്ക് വരുന്നത്? ഈ ലോകത്തിലേക്ക് വരുന്നത്. അതുകൊണ്ടാണ് ശുകദേവ ഗോസ്വാമിയെ ജ്ഞാനി എന്ന്, ജ്ഞാനിക്ക് ഉദാഹരണമായിട്ട് നമ്മൾ ശുകദേവ ഗോസ്വാമിനെ പറയുന്നത്. ക്ലിയർ ആയോ ഇപ്പൊ? ക്ലിയർ ആയി. ഒന്നുകൂടെ മാതാജി, പരമസത്യത്തെ അന്വേഷിക്കുന്നവര്, അതിന്റെ എക്സാമ്പിൾ എന്തായിരുന്നു? അതാണ് ഇപ്പൊ പറഞ്ഞത് മാതാജി, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനിയെ കുറിച്ച് പറഞ്ഞത്. അപ്പൊ ഈ നൈമിഷ്യ ഋഷികൾ, അത് ഞാൻ നൈമിഷ്യാരണ്യത്തിലെ ഋഷിമാര് ജിജ്ഞാസു, അതായത് ആ ഭാഗവതം ശ്രവിക്കാനുള്ള ആഗ്രഹം കൊണ്ടിരുന്ന് കേൾക്കാണ് ചെയ്യുന്നത് അവര്. എന്താണ്? പരീക്ഷിത്ത് മഹാരാജാവും അത് തന്നെ ആ ജിജ്ഞാസുവിന് ഉദാഹരണമാണ്. നമുക്ക് ആ ഭാഗവതത്തെ കുറിച്ച് അറിയാനായിട്ട് ഈ ഋഷിമാരെല്ലാവരും സൂത ഗോസ്വാമിയിൽ നിന്ന് ആ ഭാഗവതം ശ്രവിക്കാനായിട്ട് ഒരുമിച്ച് ഒത്തുകൂടിയിട്ട് കേൾക്കാണ് ചെയ്യുന്നത്. ക്ലിയർ ആയോ? ക്ലിയർ ആയി മാതാജി.
ഇനി ബഹൂനാം ജന്മനാം അന്തേ ജ്ഞാനവാൻമാൻ പ്രപദ്യത്തെ വാസുദേവ സർവമിതി സ മഹാത്മാസു ദുർലഭഃ. അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്, കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയുമെന്ന് മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. എന്താ പറയണത്? അസംഖ്യം ജനന മരണങ്ങൾക്കു ശേഷമാണ് ജ്ഞാനവാനായിട്ടുള്ള ഒരു വ്യക്തി സർവജ്ഞനാകുന്നത്. എങ്ങനെ? കാരണങ്ങൾക്ക് കാരണഭൂതനും സർവവ്യാപിയുമാണെന്ന് ഞാനെന്ന് മനസ്സിലാക്കി അവർ എന്നെ ശരണം പ്രാപിക്കുന്നു. പക്ഷെ അപ്രകാരമുള്ള മഹാത്മാക്കള് വളരെ വിരളമായിരിക്കും. അപ്പൊ കുറേ ജന്മങ്ങൾക്ക് ശേഷമാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? നമ്മ സർവജ്ഞൻ, അതായത് നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമ്മളിപ്പോ എത്രയോ ജന്മങ്ങൾക്ക് ശേഷമായിരിക്കും നമുക്ക് ഇപ്പൊ ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ഒരു അവസരം കിട്ടുന്നത്. അങ്ങനെ നമുക്ക് അവസരം കിട്ടിക്കഴിഞ്ഞാല് എങ്ങനെയാണ്? കാരണങ്ങൾക്കും കാരണഭൂതനും സർവ്വവ്യാപിയുമാണെന്ന് മനസ്സിലാക്കി ഭഗവാനെ ശരണം പ്രാപിക്കാനായിട്ട് സാധിക്കുന്നത് കുറേ ജന്മങ്ങൾക്ക് ശേഷമാണ്. നമ്മൾ എത്രയോ ജന്മങ്ങൾക്ക് ശേഷമായിരിക്കും ഭഗവാനെ കുറിച്ച് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെയുള്ള മഹാത്മാക്കൾ വളരെ വിരളവുമായിരിക്കും എന്ന് പറയാണ്. അടുത്തതിൽ പറയാണ് കാമസ്തൈസ്തൈഹൃതജ്ഞാന പ്രപദന്ത്യായന്യ ദേവതാഃ തം തം നിയമമാസ്ഥായ പ്രകൃത്യാ നിയതാ സ്വയഃ. ഭൗതിക അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവർ ദേവന്മാരെ ആരാധിക്കുന്നു, ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. അപ്പൊ ഭൗതികമായിട്ടുള്ള അഭിലാഷങ്ങൾ കൊണ്ട് അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്, നമ്മൾ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടി നമ്മൾ ആരെയാണ് ആരാധിക്കുന്നത്? ദേവന്മാരെയാണ് ആരാധിക്കുന്നത്. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും ഒക്കെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്? ദേവന്മാരെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. ഭൗതികമായിട്ടുള്ള അഭിലാഷങ്ങൾ കൊണ്ട് അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവർ ആരെ ആരാധിക്കും? ദേവന്മാരെ ആരാധിക്കും. നമ്മൾ പ്രത്യേക സ്വന്തമായിട്ട് നിയമങ്ങളും നിയന്ത്രണങ്ങളും ഉണ്ടാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? ദേവന്മാരെ ആരാധിക്കും. അതായത് ഭൗതികമായിട്ടുള്ള മാലിന്യങ്ങളിൽ നിന്ന് മുക്തരാവാത്തവര്, ഭൗതിക മാലിന്യം നിറഞ്ഞിരിക്കുന്നവർ ആരെ ആരാധിക്കാണ് അപ്പോൾ ഇവിടെ ചെയ്യുന്നത്? ദേവന്മാരെ ആരാധിക്കുന്നത്. ഭൗതിക മാലിന്യത്തിൽ നിന്ന് മുക്തരാകാത്തവര്. അപ്പോ ഭൗതികമായിട്ടുള്ള മാലിന്യങ്ങളിൽ നിന്ന് നമുക്ക് മുക്തി നേടുമ്പോഴാണ് നമ്മൾ ആരാധിക്കാൻ തുടങ്ങുന്നത്? ഭഗവാൻ ആരാധിക്കാൻ തുടങ്ങുന്നത്. അതുവരെ നമ്മൾ ആരെ തന്നെയാണ് ആരാധിച്ചു പോകുന്നത്? ദേവന്മാരെ തന്നെയാണ് ആരാധിക്കുന്നത് പറയാനോട്. അടുത്ത ശ്ലോകത്തിന് മുന്നേ 2 ശ്ലോകം വേറെ ഉണ്ട്, അത് വായിച്ചു തരാം, അല്ലെങ്കിൽ നമുക്ക് കൺഫ്യൂഷൻ ആവും. അതായത് ഞാൻ പരമാത്മാ രൂപേണ സർവ്വഹൃദയങ്ങളിലും കുടികൊള്ളുന്നു. ഏത് ദേവതയെ ആരാധിക്കാൻ ആഗ്രഹിക്കുന്നുവോ ആ പ്രത്യേക മൂർത്തിയിൽ മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിക്കത്തക്ക വിധം ഒരാളുടെ വിശ്വാസം ഉറപ്പിക്കുന്നത് ഞാനാണ്. പിന്നെ എന്താ ഭഗവാൻ പറയണത്? ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാ രൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ട് അല്ലെ. അങ്ങനെ ആ എല്ലാവരുടെ ഹൃദയത്തിൽ ഇരിക്കുന്ന ഭഗവാൻ അറിയാൻ സാധിക്കും നമുക്ക് ഏത് മൂർത്തിയിലേക്കാണ് കൂടുതൽ ശ്രദ്ധ വരുന്നത്, അല്ലെങ്കിൽ ആരെ ആരാധിക്കാനാണ് നമുക്ക് കൂടുതൽ ആഗ്രഹം എന്ന് ആർക്കറിയാം? ഭഗവാൻ അറിയാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെ നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് നമ്മളുടെ ശ്രദ്ധ മുഴുവനും അവിടേക്ക് കേന്ദ്രീകരിച്ച് തരുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ നമ്മളെ ഉള്ളിലിരിക്കുന്ന ഭഗവാൻ അറിയാൻ സാധിക്കും നമ്മുടെ ആഗ്രഹം ഏതാണ്, നമുക്ക് ആരെ ആരാധിക്കാനാണ് ഇഷ്ടം. കാരണം നമ്മളെ ഭൗതിക മാലിന്യം നിറഞ്ഞ ഇന്ദ്രിയങ്ങൾ കാരണം കൊണ്ട് നമ്മൾ ചിന്തിക്കുന്നത് മാത്രമേ ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഏത് ദേവനെ അല്ലെങ്കിൽ ഏത് ദേവിയെ ആരാധിക്കാനാണ് ഇഷ്ടം എന്നുള്ളത് ഭഗവാൻ അറിയുന്നത് കൊണ്ട് ഭഗവാൻ ആ ദേവിയിൽ അല്ലെങ്കിൽ ദേവനിൽ വിശ്വാസം ഉറപ്പിച്ചു തരുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അങ്ങനെ വിശ്വാസം ഉറപ്പിച്ച് ആ ദേവനെ നമ്മൾ ആരാധിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ എന്തെങ്കിലും പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഇച്ഛിക്കുന്നത് കൈവരും. ആ കൈവരാനായിട്ട് വേണ്ട നിർദ്ദേശം കൊടുക്കുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ആ ഇഷ്ടം നിറവേറ്റുന്നത് ഭഗവാൻ തന്നെയാണ്. അപ്പൊ നമ്മളിപ്പോ ഒരു ദേവനെ ആരാധിച്ചു, ഗണപതി ആരാധിച്ചു, ഗണപതിയുടെ അടുത്ത് നമ്മൾ എന്തെങ്കിലും പ്രാർത്ഥിച്ചിട്ട് നമുക്ക് അതിന്റെ ഫലം കിട്ടും. ആ ഫലം കിട്ടണമെങ്കിൽ എന്താണ്? ഗണപതി ആരോട് പറയും? ഭഗവാനോട് പറയും, ഇന്ന ആൾ ഇന്ന കാര്യം പ്രാർത്ഥിച്ചിട്ടുണ്ട്, അപ്പൊ അത് കൊടുക്കണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഗണപതി ചെയ്തു തരും. ആ കൊടുക്കണം എന്ന് പറയുന്നത് അപ്പൊ ആരാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഇതെല്ലാതും ചെയ്യുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നെന്ന് പറയാണ് ഇവിടെ. ഇനി അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയാണ് അന്തവത്തു ഫലം തേഷാം തത്ഭവത്യൽപമേധസാം ദേവാൻ ദേവയജോ യാന്തി മത്ഭക്തായാന്തി മാമപി. മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. അവർക്ക് കിട്ടുന്ന ഫലമാകട്ടെ തുച്ഛവും ക്ഷണികവുമാണ്. ദേവന്മാരെ പൂജിക്കുന്നവർ ദേവന്മാരുടെ ലോകത്തിലെത്തും, എന്റെ ഭക്തന്മാർ എന്റെ ധാമത്തിലെത്തും. കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന ശുദ്ധഭക്തൻ സച്ചിദാനന്ദ അവസ്ഥയിൽ ശാശ്വതമായി വാഴുമെന്നിരിക്കെ ഭക്തന് സിദ്ധിക്കുന്ന നേട്ടവും ഒരു സാധാരണ ദേവാരാധകന്റെ നേട്ടവും എത്ര വ്യത്യാസമാണ്. ഭഗവാന് പരിമിതിയില്ല, വരദാനങ്ങൾക്ക് എണ്ണമില്ല, കാരുണ്യം അതിരറ്റതാണ്. അതുകൊണ്ട്
ശുദ്ധഭക്തനിൽ അദ്ദേഹത്തിനുള്ള കനിവും അതിരറ്റതാണ്. അപ്പൊ ഭഗവാൻ ആരാധിക്കുന്നവര്, ദേവന്മാരെ ആരാധിക്കുന്നവർ എങ്ങനെയുള്ളവരാണ്? മൂഢന്മാരാണെന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ദേവന്മാരിൽ നിന്ന് കിട്ടുന്ന ഫലവും എങ്ങനെയായിരിക്കും? തുച്ഛവും ക്ഷണികവുമായിരിക്കും. ഭഗവാൻ ആരാധിക്കുന്നവര് ഭഗവാന്റെ ലോകത്തിലെത്തും, ദേവന്മാരെ ആരാധിക്കുന്നവര് ദേവന്മാരുടെ ലോകത്തെത്തും. നമ്മളിപ്പോ ഗോലോക ചാർട്ടിൽ കണ്ടു, ദേവന്മാരുടെ ലോകം എവിടെയാണ്? ഈ ഭൗതിക ലോകത്തിൽ തന്നെയാണ് അവരുടെ ലോകം. പക്ഷെ ഭഗവാന്റെ ലോകമാണ് വേറെ ഇട്ട് നിൽക്കുന്നത്, ഏറ്റവും മുകളിൽ കാണുന്ന ഗോലോക വൃന്ദാവനം. അപ്പൊ ദേവന്മാരെ ആരാധിച്ചു കഴിഞ്ഞാൽ എവിടെ തന്നെയാണ് നിൽക്കുന്നത്? ഈ ഭൗതിക ലോകത്തിൽ തന്നെയാണ് നമ്മൾ ഉണ്ടാകുന്നത്. ഭഗവാനെ ആരാധിച്ചു കഴിഞ്ഞാണ് ഭഗവാന്റെ ലോകത്തേക്ക് പോകാൻ സാധിക്കുക. അപ്പൊ ഈ ഭൗതിക ലോകത്തിൽ നിൽക്കുകയാണെങ്കിൽ നമുക്ക് എന്താണ്? വീണ്ടും ജനന മരണങ്ങളുണ്ട്. ദേവന്മാരായാലും ജനന മരണങ്ങൾ ഉള്ളവരാണ്. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ എന്താ പറഞ്ഞത്? ദേവന്മാർക്ക് കിട്ടുന്ന, ദേവന്മാരുടെ ഇതെങ്ങനെയാണ് പറഞ്ഞത്? ദേവന്മാര് ഇവിടെ എന്താ പറഞ്ഞിട്ടുണ്ടല്ലോ, ഭഗവാൻ എങ്ങനെയാണ്? സച്ചിദാനന്ദ അവസ്ഥയിൽ ശാശ്വതമായിട്ട് വാഴുന്നതാണ്. പക്ഷെ ദേവന്മാർ അങ്ങനെയല്ല. കാരണം ദേവന്മാർക്ക് പരിമിതികളുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരിൽ നിന്ന് കിട്ടുന്ന ഫലവും എങ്ങനെയായിരിക്കും? തുച്ഛവുമായിരിക്കും, ക്ഷണികവുമായിരിക്കും. പക്ഷെ ഭഗവാനിൽ എന്താണ്? വരദാനങ്ങൾക്ക് എണ്ണമില്ല, ഭഗവാന് പരിമിതികളില്ല. അതുകൊണ്ട് ഭഗവാൻ ആരാധിക്കുന്ന ഭക്തന് എവിടേക്ക് പോവാൻ സാധിക്കും? ഭഗവാന്റെ അതിരറ്റ കാരുണ്യം കിട്ടും. മാത്രമല്ല ഭഗവാന്റെ ലോകത്തേക്ക് പോകാൻ സാധിക്കും. പക്ഷെ ദേവന്മാരെ ആരാധിക്കുന്നവർക്ക് ക്ഷണികമായിട്ടുള്ള കാര്യങ്ങളെ ചെയ്യാൻ സാധിക്കുള്ളൂ. അവരെ ആരാധിക്കുന്നവർ എവിടേക്കാ പോകുന്നത്? ദേവന്മാരുടെ ലോകത്തിലേക്കായിരിക്കും അവർക്ക് പോകാനായിട്ട് സാധിക്കുന്നത്. നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃതഃ മൂഢോയം നാപി ജാനാതി ലോകോ മാമജമവ്യയം. ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. യോഗമായി എന്ന എന്റെ അന്തരംഗ ശക്തി അവരിൽ നിന്ന് എന്നെ മറച്ചു വെക്കുന്നു. തന്മൂലം അജനും അവ്യയനുമാണ് ഞാനെന്ന് അവർ അറിയുന്നില്ല. അപ്പൊ ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും എന്ത് ചെയ്യാൻ സാധിക്കില്ല? ഭഗവാൻ ഒരിക്കലും അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടില്ല. കാരണം ഭഗവാന്റെ യോഗമായ എന്ന ഭഗവാന്റെ ശക്തി, അന്തരംഗ ശക്തിയായിട്ടുള്ള രാധാറാണി ഈ ബുദ്ധിയില്ലാത്തവരിൽ നിന്നും മൂഢന്മാരിൽ നിന്നും ഭഗവാനെ മറച്ചു പിടിക്കും. അപ്പൊ അവർക്ക് അതുകൊണ്ട് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കില്ല. അപ്പൊ എങ്ങനെയുള്ളവർക്കാണ് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കാത്തവർക്ക്? മൂഢന്മാർക്ക്, ബുദ്ധിയില്ലാത്തവർക്കൊന്നും ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കില്ല. കാരണം ഭഗവാന്റെ ശക്തിയായിട്ടുള്ള യോഗമായ അല്ലെങ്കിൽ അന്തരംഗ ശക്തി, അതല്ലെങ്കിൽ രാധാറാണി ഭഗവാനെ അവരിൽ നിന്ന് മറച്ചു പിടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ഭഗവാനെ കുറിച്ച് അവർക്ക് അറിയാനായിട്ട് സാധിക്കുന്നില്ല. ഭഗവാന്റെ ഒരു ശക്തിയാണ് ഇവിടെ പറഞ്ഞത് യോഗമായ, അല്ലെങ്കിൽ അന്തരംഗ ശക്തി, അല്ലെങ്കിൽ രാധാറാണി എന്ന് പറയാം അവര്. പിന്നെ വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തൂം വേദാന കശ്ചന. ഹേ അർജുന, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്. പക്ഷെ എന്നെ ആർക്കും അറിയാൻ വയ്യ. എന്താണ് പറഞ്ഞത്? നമ്മൾ 4-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? ഭഗവാന് ഇന്നത്തെ കാര്യം അറിയാം, ഇന്നലത്തെ കാര്യം അറിയാം, നാളത്തെ കാര്യം അറിയാം. ഭഗവാൻ അതീന്ദ്രിയനാണ്. ഭഗവാന്റെ ശരീരത്തിന് നാശം സംഭവിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഭഗവാൻ അല്ലാതെ അറിയാൻ സാധിക്കും. അപ്പൊ ഇവിടെ ഭഗവാൻ അത് തന്നെ പറയുന്നത് അർജുനനോട്, ഇന്ന് സംഭവിക്കുന്നതും ഇന്നലെ നടന്നതും നാളെ നടക്കാൻ പോകുന്ന കാര്യങ്ങളും എനിക്ക് അറിയാനായിട്ട് സാധിക്കും. പിന്നെ അത് മാത്രമല്ല, എല്ലാ ജീവാത്മാക്കളും ഭഗവാന് പരിചിതരാണ്. കാരണം എല്ലാ ജീവാത്മാക്കളുടെ ഉള്ളിലും ആരുണ്ട്? ഭഗവാൻ ഇരിക്കുന്നുണ്ട്. എല്ലാ ജീവാത്മാക്കളുടെ ഉള്ളിലും. കാരണം നമ്മൾ പറഞ്ഞു എല്ലാവർക്കും ആദ്യ ബീജം പ്രദാനം ചെയ്തത് ഭഗവാനാണെന്ന് പറഞ്ഞല്ലോ. അപ്പൊ എല്ലാവരുടെ പിതാവാണ് ഭഗവാൻ. അതുകൊണ്ട് തന്നെ എല്ലാവരും ഭഗവാന് പരിചയമുള്ളവരാണ്. പക്ഷെ ഭഗവാനെ നമുക്ക് ആർക്കും അറിയാൻ സാധിക്കുന്നില്ല. എന്തുകൊണ്ടാണ്? ഭഗവാനെ നമ്മളിൽ നിന്ന് മറച്ചു പിടിച്ചിരിക്കുകയാണ്. ആര്? യോഗമായി എന്ന ഭഗവാന്റെ അന്തരംഗ ശക്തി, ഭക്തി നമ്മളിൽ നിന്ന് ഭഗവാനെ മറച്ചു പിടിച്ചിരിക്കുന്നുണ്ട്. നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുന്നില്ല. പക്ഷെ ഭഗവാന് നമ്മളെല്ലാവരും പരിചിതരാണ്. യേഷാം ത്വന്തഗതം പാപം ജനാനാം പുണ്യകർമ്മണാം തേ ത്വന്തമോഹ നിർമുക്ത ഭജന്തേ മാം ദൃഢാവൃതഃ. പൂർവജന്മങ്ങളിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ അവരുടെ പാപഫലങ്ങൾ നിർമാർജനം ചെയ്ത് ദ്വന്ദ്മോഹങ്ങളിൽ നിന്ന് വിമുക്തരാകുന്നു. അങ്ങനെ അവർ ദൃഢനിശ്ചയത്തോടെ എന്റെ സേവനത്തിൽ മുഴുകും. അപ്പൊ പൂർവജന്മങ്ങളിലും ഈ ജന്മത്തിലൊക്കെ പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് എന്താ സംഭവിക്കുന്നത്? നമ്മുടെ പാപകർമ്മങ്ങളൊക്കെ ഇല്ലാണ്ടായിട്ട് നമുക്ക് ആ ദ്വന്ദ്മായിട്ടുള്ള മോഹങ്ങളിൽ നിന്നൊക്കെ വിമുക്തി നേടി എങ്ങനെ ചെയ്യാൻ സാധിക്കും? ഭഗവാൻ
ദൃഢനിശ്ചയത്തോടെ ഭഗവത് സേവനത്തിൽ മുഴുകാനായിട്ട് സാധിക്കും. അങ്ങനെ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കും. എങ്ങനെയുള്ളവർക്ക്? 2 പൂർവ്വജന്മത്തിലോ അല്ലെങ്കിൽ ഈ ജന്മത്തിലൊക്കെ പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്ത് നമ്മളെ പാപഫലങ്ങളൊക്കെ ഇല്ലാണ്ടായി കഴിഞ്ഞാൽ നമുക്ക് മുക്തി നേടി നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഭഗവാന്റെ സേവനത്തിൽ മുഴുകാനായിട്ട് നമുക്ക് സാധിക്കും. സാധി ഭൂതാദി ദൈവം മാം സാധി യജ്ഞം ചയേ വിദുഹു സകാല പ്രയാണകാലേ പീച്ചമാം ദേവി ദുർയുക്ത ചേതസഹ. എന്നെ അറിയുകയും എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാനെന്നറിയുന്നവർ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. അപ്പൊ എപ്പോഴും ഭഗവാനെ കുറിച്ച് അറിയണം. എപ്പോഴും ഭഗവാനെ കുറിച്ചുള്ള ബോധം നിലർത്തിക്കൊണ്ടിരിക്കണം. എങ്ങനെയാണ് ഭഗവാൻ അറിയേണ്ടത്? പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവാണ് ഭഗവാൻ എന്നറിയണം. എല്ലാ പ്രപഞ്ചത്തിന്റെയും നാഥനാണ്, ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും അധിപനാണ് അല്ലെങ്കിൽ നിയന്താവാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കുന്നവർക്ക് മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാനെ തത്വത്തില് മനസ്സിലാക്കണം. ഓക്കെ മാതാജി. അപ്പൊ ഭഗവാനെ തത്വത്തില് മനസ്സിലാക്കണം. എങ്ങനെയാണ് ഭഗവാനെ എങ്ങനെ അറിയണം? ഭൗതിക പ്രപഞ്ചത്തിന്റെ നാഥനാണ്, എല്ലാ ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവാണ് അല്ലെങ്കിൽ അധിപനാണ് ഭഗവാൻ എന്നറിയുന്നവർക്ക് മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കും. സാധി ഭൂതാദി ദൈവം മാം സാധി യജ്ഞം ചെയ്യവിതുഹു പ്രയാണകാലേ പീച്ചമാം സേവിദൂർ യുക്ത ചേതസഹ. അപ്പൊ ഭഗവാനെ നമ്മള് തത്വത്തില് മനസ്സിലാക്കണം. ഭൗതിക പ്രപഞ്ചത്തിന്റെ നാഥനാണ്, ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കുന്നവർക്ക് മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 കൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീല ഗുരുദേവ് കി ജയ്. നിതായ് ഗൗരപ്രമാനന്ദേ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം അല്ലെ നമുക്ക്. തത്സൃണു എന്ന വാക്കിന്റെ അർത്ഥം എന്നിൽ നിന്ന് കേട്ടാലും 3 വിഷ്ണു രൂപങ്ങൾ ഏതൊക്കെയാണ്? കാരണോദക ശൈവിഷ്ണു, ഗർഭോദക ശൈവിഷ്ണു, ക്ഷീരോദക ശൈവിഷ്ണു. വിഷ്ണു പ്രപഞ്ചത്തിന് സൃഷ്ടിക്ക് കാരണമാകുന്നത്, ഗർഭോദക വിഷ്ണു ഓരോ പ്രപഞ്ചത്തിൽ ഉൾപ്പോകുന്നത്, ക്ഷീരോദക വിഷ്ണു നമ്മുടെ എല്ലാവരുടെ ഹൃദയത്തില് പരമ്പര രൂപത്തിലിരിക്കുന്നത്. ഭിന്നമായ ഭൗതിക പ്രകൃതിയിൽ എന്തെല്ലാം ഉണ്ട്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി ഏതാണ്? ജീവാത്മാക്കൾ. ഏതാണ്? ജീവാത്മാക്കൾ അല്ലെങ്കിൽ ജീവഗണങ്ങളാണ് ഭഗവാന്റെ ഉത്കൃഷ്ട. പിന്നെ 7ാമത്തെ ശ്ലോകത്തിൽ എന്താണ് പറഞ്ഞത്? 7ാമത്തിൽ എന്താ പറഞ്ഞത്? ഭഗവാനേക്കാൾ ശ്രേഷ്ഠമായ ഒരു നൂലിൽ മുത്തുകൾ കോർത്തിരിക്കുന്നത് പോലെ സർവ്വതും ഭഗവാനിൽ ഇണങ്ങിച്ചേർന്നിരിക്കുന്നു അല്ലെ? മുത്തുകള് നൂലിന്മേൽ എങ്ങനെയാണോ കോർത്തിരിക്കുന്നത് അതുപോലെ എല്ലാം ഭഗവാനില് ചേർന്നിരിക്കും. പിന്നെ ഭഗവാനെ ശരണം പ്രാപിക്കാത്തവർ ആരൊക്കെയാണ്? മൂഢന്മാർ, നരാധമന്മാർ, കൃതികൾ, അസുര സ്വഭാവികൾ. മൂഢന്മാര്, കൂടിയവര്, ദുഷ്കൃതികൾ അല്ലെ? ഇവരാണ് ഭഗവാനെ ശരണം പ്രാപിക്കാത്ത 4 കൂട്ടർ. ഭഗവാനെ ഭജിക്കുന്ന 4 കൂട്ടർ ആരൊക്കെയാണ്? ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്നവർ, ജ്ഞാനികൾ. അതായത് ദുഃഖിതൻ, ധനകാംക്ഷി, 23ാമത്തെ ശ്ലോകത്തിൽ എന്തിനെ കുറിച്ചാ പറയുന്നത്? ഭൗതിക അഭിലാഷങ്ങളെ അപഹരിക്കപ്പെട്ട മൂഢന്മാരാണ് ആരെ ആരാധിക്കുന്നത്. നമുക്ക് ആരെ ആരാധിക്കാൻ ആണ് ഇഷ്ടം എന്നത് ഭഗവാൻ അറിയാൻ പറ്റും. ആ വിശ്വാസം നമ്മളെ വളർത്തുന്നതും അതിന്റെ നേട്ടം നമുക്ക് നൽകുന്നതും ഭഗവാനാണ്. ദേവന്മാരെ ആരാധിക്കുന്നവര് പുരുഷന്മാരാണ്. പിന്നെ ദേവന്മാരെ ആരാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ എവിടേക്ക് പോകും? ദേവന്മാരുടെ ലോകത്തിലേക്ക് പോകും. ധാമത്തിലെത്തും. പിന്നെ 30ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്?
എപ്പോഴും ഭഗവാനെ കുറിച്ച് എല്ലാ പ്രപഞ്ചത്തിന്റെ നാഥനാണ് മരണസമയത്ത് പോലും എല്ലാ ദൈവന്മാരും എല്ലാ യജ്ഞത്തിന്റെ നാഥനാണ് മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കാൻ പറ്റും. അതായത് 30 എന്താ പറയുന്നത്? 30 പറയുന്നത് സാത്തി ഭൂതാതി ദൈവമ്മ സാത്തി യജ്ഞം വിദുഹു പ്രയാണകാലേ ചപിമാം എന്താണ് സേവിദുർ യുക്ത ഭഗവാനെ അറിയുക, പൂർണ്ണജ്ഞാനത്തോടെ ഭഗവാനെ കുറിച്ചുള്ള ബോധം പുലർത്തുക. എങ്ങനെയാ ഭഗവാൻ അറിയേണ്ടത്? ഭൗതിക പ്രപഞ്ചത്തിന്റെ ദേവന്മാരുടെ നിയന്താവാണ്, എല്ലാ യജ്ഞങ്ങളുടെയും നിയന്താവാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കുന്നവർക്ക് മരണസമയത്ത്